ഹലോ ഫ്രണ്ട്സ്, ഞാനുള്ളത് വിഴിഞ്ഞം ട്രാൻസ്പോർട്ടർ. വേണ്ടതാണ് ധാരാളം ലൈറ്റുകളാൽ മിന്നിത്തിളങ്ങുന്ന അല്ലെങ്കിൽ ജ്വലിച്ചു നിൽക്കുന്ന നമ്മുടെ വിഴിഞ്ഞം പോറിനെ കാണാൻ സാധിക്കും. അതിലുള്ള എസ് ടി എസ് ക്രെയിൻ ആവട്ടെ, 8 STS ക്രെയിൻ്റെ ബോം പൂർണ്ണമായി ഉയർത്തിവെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ പോർട്ടിൽ ഇപ്പോൾ MSC അന്ന വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വീഡിയോ സ്റ്റാറ്റസ് ഇടുമ്പോൾ MSC അന്നയെ കാണാൻ ക്യൂരിയോസിറ്റി വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിരാവിലെ പോർട്ടിലേക്ക് എത്തിയത്. ഇപ്പോൾ ഏതാണ്ട് 5:30 കഴിഞ്ഞിരിക്കുന്നു. MSC അന്ന രാവിലെ തന്നെ പോർട്ടിൽ വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഷിപ്പ് ട്രാക്കിംഗ് സോഫ്റ്റ്വെയറിലെ MSC അന്ന പോർട്ടിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് മാത്രമല്ല, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഡോൾഫിൻ 35 എന്ന് പറയുന്ന ടഗ് ബോട്ട്, അതായത് നമ്മുടെ പോർട്ടിലെ പൈലറ്റിനെയും കൊണ്ടുപോകുന്ന ടഗ് ബോട്ടിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ ദൂരെയായിട്ട് നമുക്ക് MSC അന്നയും കാണാൻ സാധിക്കും. നമ്മുടെ മുന്നിലൂടെയാണ് MSC അന്ന പാസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് MSC അന്നെ വീഡിയോയിലൂടെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. നമ്മൾ ഈ കാണുന്ന ആഴിമല ക്ഷേത്രത്തിന്റെ ഭാഗത്തുകൂടിയാണ് കപ്പൽചാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഭാഗത്തുകൂടിയാണ് MSC അന്ന നമ്മുടെ മുന്നിലൂടെ കടൽ തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് പോകുന്ന വിഷ്വലാണ് ഇനി കാണാൻ പോകുന്നത്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് MSCയുടെ ഒരു പടുകൂറ്റൻ കപ്പലായ MSC അന്ന നമ്മൾ ഈ പറഞ്ഞ ആഴിമല ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അത് മാത്രമല്ല, നമ്മുടെ മുന്നിലുള്ള 3 ടഗ് ബോട്ടുകൾ കടന്നു പോകുന്നു. ആദ്യമായി നമ്മൾ കാണുന്ന ഓഷ്യൻ പ്രസ്റ്റീജ്, അത് മാത്രമല്ല തൊട്ടടുത്തുകൂടി പോകുന്നത് ഡോൾഫിൻ 28 എന്ന് പറയുന്ന ടഗാണ്. അത് മാത്രമല്ല തൊട്ട് ബാക്കിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്ന ഡോൾഫിൻ 27. അങ്ങനെ 3 ടഗ് ബോട്ടുകളാണ് നിരനിരയായിട്ട് നമ്മുടെ ഈ പറയുന്ന MSC അന്നെ കൂട്ടാൻ വേണ്ടി പോകുന്നത് പോർട്ടിനകത്തോട്ട്. കാരണം 400 മീറ്റർ നീളമുള്ള കപ്പലാണ് MSC അന്ന. വിഴിഞ്ഞം പോർട്ടിൽ ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും നീള കൂടുതലുള്ള ഷിപ്പാണ് MSC അന്ന. വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് ട്രിവാൻഡ്രത്തിലേക്ക് കടക്കുന്നത് നമ്മുടെ മുന്നിലൂടെയാണ്. നമുക്ക് വളരെ വ്യക്തമായിട്ട് അത് കാണാവുന്നതാണ് MSC അന്ന. ഇതാ 3 ടഗ് ബോട്ടുകളെയും വിഴിഞ്ഞം പോർട്ടും വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇപ്പോൾ 6:30 ഫ്രണ്ട്സ്, നമ്മുടെ മുന്നിലൂടെ വരുന്ന MSC അന്ന ഇതാ ഉദയസൂര്യ ചക്രവാള കിരണങ്ങളെ കീറി മുറിച്ചുകൊണ്ട് മുന്നേറുന്ന MSC അന്ന. വളരെ സാവധാനത്തിലാണ് MSC അന്ന കപ്പൽ ചാലിലൂടെ പ്രവേശിച്ച് പോർട്ടിനകത്തോട്ട് വരുന്ന കാഴ്ചയാണ് നമ്മളെ കാണുന്നത്. നമ്മളെ ഈ കാണുന്ന ആഴിമല ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വിഷ്വലാണ് നമ്മളെ കാണുന്നത്. MSC അന്ന എന്ന് പറയുമ്പോൾ ഏതാണ്ട് 400 മീറ്റർ നീളമുള്ള 399.98 മീറ്റർ 400 മീറ്റർ നീളമുള്ള ഷിപ്പാണ് MSC അന്ന. വിഴിഞ്ഞം പോർട്ടിൽ ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ നീള കൂടുതലുള്ള ഷിപ്പ് തന്നെയാണ് MSC അന്ന. ഏതാണ്ട് 400 മീറ്റർ നീളവും 58.6 മീറ്റർ ബീമുമുള്ള 30.5 മീറ്റർ ഡെപ്തും ഏതാണ്ട് 17 മീറ്റർ ഡ്രാഫ്റ്റുമുള്ള, ഇപ്പോൾ നിലവിൽ ഡ്രാഫ്റ്റ് 14.8 മീറ്റർ ആണ്, 19,368 TEV കണ്ടെയ്നർ കപ്പാസിറ്റി ഉള്ള MSC അന്നയാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 4 ടഗ് ബോട്ടുകളാണ് നിലവിലുള്ളത്. 1 ടഗ് ബോട്ട് ഓഷൻ പ്രസ്റ്റീജ് ഇവിടെയുണ്ട്. ഫസ്റ്റ് പോയ ടഗ് ബോട്ട് നമ്മൾ കണ്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ പറയുന്ന പോർട്ടിലെ പൈലറ്റായ മിസ്റ്റർ തുഷാർ അദ്ദേഹത്തെ കൊണ്ടുപോയ ടഗ് ബോട്ടായ ടഗ് ബോട്ട് 35, പിന്നെ ഡോൾഫിൻ ടഗ് ബോട്ടായ 27, 28. ഇങ്ങനെ 4 ടഗ് ബോട്ടുകളുടെ അകമ്പടിയോടെ MSC അന്ന വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് ട്രിവാൻഡ്രത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊരു വലിയ ഷിപ്പ് തന്നെയാണ്, വലിയൊരു മദർ ഷിപ്പ് തന്നെയാണ്. നമ്മുടെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ പടുകൂറ്റൻ കപ്പൽ എന്ന് തന്നെ പറയേണ്ടി വരും. MSC അന്ന വളരെ സാവധാനം കപ്പൽ ചാലിലൂടെ നീങ്ങുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ്. ഉദയസൂര്യന്റെ കിരണങ്ങളാൽ മിന്നിത്തിളങ്ങുന്ന കപ്പലും ഗോൾഡൻ നിറത്തിലുള്ള കണ്ടെയ്നറും നമുക്ക് വളരെ വ്യക്തമായിട്ടും മനോഹരമായിട്ടും നമുക്ക് ഈ ഭാഗത്തു നിന്നാൽ കാണാൻ സാധിക്കും. നമ്മുടെ മുന്നിലൂടെയാണ് കപ്പൽ വളരെ സാവധാനം നീങ്ങുന്നത്. ആ കാഴ്ച നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന കാഴ്ച തന്നെയാണ്. ഈ ഭാഗത്തൂടെ തന്നെയാണ് കപ്പൽ നമ്മൾ ഈ കാണുന്ന ബ്രേക്ക് വാട്ടറിന്റെ അടുത്തേക്ക് പോകുന്നത്. ബ്രേക്ക് വാട്ടറിന്റെ എൻഡ് പോർഷൻ ആകുമ്പോഴത്തേക്കും പോർട്ടിനകത്തേക്കുള്ള പ്രവേശനമായി. ഇതാണ് നമുക്ക് കാണുന്ന മനോഹരമായ വിഷ്വൽ. നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ വരുന്ന 15-ാമത്തെ ഷിപ്പാണ്, അതായത് നമ്മുടെ ഈ പറയുന്ന ട്രയൽ റണ്ണിന്റെ ഭാഗമായിട്ട് വരുന്ന 15-ാമത്തെ ഷിപ്പാണ് MSC അന്ന. നമ്മുടെ പടുകൂറ്റൻ ഷിപ്പ് തന്നെ പറയാം MSC അന്ന. അത് മാത്രമല്ല, മദർ ഷിപ്പിന്റെ ഗണത്തിൽ പെടുവാണെങ്കിൽ വിഴിഞ്ഞ പോർട്ടിൽ വന്നതിൽ വെച്ച് 7-ാമത്തെ മദർ ഷിപ്പാണ് MSC അന്ന. ആദ്യം വന്ന ഷിപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സാൻ ഫെർണാണ്ടോ. രണ്ടാമതൊന്ന് മദർ ഷിപ്പ് MSC ഡയല. മൂന്നാമതൊന്ന് മദർ ഷിപ്പ് MSC ഓറിയോൺ. നാലാമതൊന്ന് മദർ ഷിപ്പ് MSC കൈലി.
അഞ്ചാമതൊന്ന് മദർഷിപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സൗത്ത് ഏഷ്യയിൽ ഇതുവരെ ഒരു പോർട്ടിലും കയറാത്ത എം എസ് സിയുടെ ക്ലൗഡ് ജെറാഡറ്റ്. ആറാമതൊന്ന് ഷിപ്പ് എം എസ് സി ഇവ. ഏഴാമത് വരുന്ന ഷിപ്പാണ് എം എസ് സി അന്ന, അതായത് വിഴിഞ്ഞം പോർട്ടിലേക്ക്. പതിനഞ്ചാമത്തെ ഷിപ്പാണ് ട്രയൽ രണ്ട് ഭാഗമായിട്ട് വരുന്നതെങ്കിലും ഏഴാമത്തെ മദർ ഷിപ്പാണ്. ബാക്കി എട്ട്, അതായത് ബാക്കിയുള്ള എട്ട് ഷിപ്പുകളും ഫീഡർ വെസൽ തന്നെയാണ്. അങ്ങനെ പതിനഞ്ചാമത്തെ ഷിപ്പ് വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടത്തിലേക്ക് വളരെ സാവധാനം കപ്പൽ ചാലിലൂടെ നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ നിമിഷം തന്നെയാണ് എം എസ് സി അന്ന വിഴിഞ്ഞം പോർട്ടിലേക്ക് വരുന്നത്. ഇതുപോലുള്ള ധാരാളം ഷിപ്പുകൾ വിഴിഞ്ഞം പോർട്ടിലേക്ക് വളരെ വേഗം എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ട്രയൽ രണ്ട് മാത്രമേ ആയിട്ടുള്ളൂ. ഈ രണ്ട് മാസത്തോളം തന്നെയായിട്ട് ഏതാണ്ട് 25,000 TEU കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാൻ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന് സാധിച്ചു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ വളരെ നല്ല കാര്യം, വളരെ സന്തോഷമായ കാര്യം തന്നെയാണ് ആ ഒരു വാർത്ത. കാരണം നമ്മൾ ഈ കാണുന്ന പോലെ ഈസ്റ്റ് വെസ്റ്റ് സിൽക്ക് റൂട്ടിന്റെ ഏറ്റവും അടുത്തുള്ള പ്ലേസാണ്, ഏറ്റവും അടുത്തുള്ള ആഴക്കടൽ പോർട്ടാണ് നമ്മുടെ സ്വന്തം വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് ട്രിവാൻഡ്രം എന്ന് പറയുന്നത്. അതിനാൽ ധാരാളം ഷിപ്പുകളും വിഴിഞ്ഞം പോർട്ടിൽ വരുന്നതോടൊപ്പം പോർട്ടിന് ധാരാളം കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. എം എസ് സി എന്ന് പറയുന്ന ബാഴ്ജിങ്ങും ഉദയസൂര്യന്റെ ആ ഒരു കിരണം അയറ്റ് നിൽക്കുന്ന കപ്പലും നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. നമ്മുടെ മുന്നിലൂടെ വളരെ സാവധാനം നീങ്ങുന്ന എം എസ് സി അന്ന, വളരെ വളരെ ഭംഗിയുള്ള ഷിപ്പ് തന്നെയാണ് എം എസ് സി അന്ന. 2016 എം എസ് സി അന്ന ബിൽഡ് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഡേറ്റ് പറഞ്ഞാൽ 21/12/2016 നിർമ്മിച്ച എം എസ് സി എന്ന പടുകൂറ്റൻ ഷിപ്പർ, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഏറ്റവും വലിയ ഷിപ്പുകളിൽ ഒന്നായ ഷിപ്പ് തന്നെയാണ് എം എസ് സി അന്ന വിഴിഞ്ഞ ഇന്റർനാഷണൽ സീ പോർട്ടിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിൽ വരുന്ന ഷിപ്പുകൾ രണ്ടാം സ്ഥാനം ആര് എന്നാണ് ഇപ്പോൾ മത്സരമുള്ളത്. അങ്ങനെയാണെങ്കിൽ തൊട്ട് മുന്നേ പോയ എം എസ് സി റോസ് ആയിരുന്നു. എം എസ് സി റോസ് വരുന്നത് വരെ രണ്ടാം സ്ഥാനം ഉണ്ടായിരുന്നു. കാരണം എം എസ് സി റോസിന്റെ കണ്ടെയ്നർ കപ്പാസിറ്റി 15,670 TEU കണ്ടെയ്നർ കപ്പാസിറ്റി ഉള്ള എം എസ് സി റോസ് വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് പോയതിനു ശേഷം അടുത്തു വരുന്ന ഷിപ്പാണ് എം എസ് സി അന്ന. അപ്പോൾ രണ്ടാം സ്ഥാനം എം എസ് സി അന്നയാണ്. കാരണം എം എസ് സി അന്നയുടെ കണ്ടെയ്നർ കപ്പാസിറ്റി 19,368 TEU കണ്ടെയ്നർ കപ്പാസിറ്റിയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ എന്ന് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നും. കാരണം എം എസ് സി ക്ലൗഡ് ജെറാഡറ്റാണ് വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടത്തിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ, 24,116 TEU കണ്ടെയ്നർ കപ്പാസിറ്റി. പക്ഷേ കപ്പലിന്റെ നീളം നമ്മൾ ഈ പറയുന്ന എല്ലോ എ എന്ന് പറയുന്നത് ടോട്ടൽ ലെന്ത് എന്ന് പറയുന്നത് എം എസ് സി ക്ലൗഡ് ജെറാഡറ്റിന് ഏകദേശം 399 മീറ്റർ ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള കപ്പൽ 399.98, അതായത് 400 മീറ്റർ എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. 400 മീറ്റർ ആണ് നീളം. പക്ഷേ ബെർത്ത് വന്നിട്ട് അല്ലെങ്കിൽ ബീം വന്നിട്ട് ഏതാണ്ട് 58.6 മീറ്റർ ആണ് ബീമുള്ളത്. പക്ഷെ ക്ലൗഡ് ജെറാഡറ്റിനാവട്ടെ 61.5 മീറ്റർ ആണ്. അതാണ് അതിലുള്ള വ്യത്യാസം. അതിനാൽ കണ്ടെയ്നർ കപ്പാസിറ്റി കൂടിയ കപ്പലാണ് എം എസ് സിയുടെ ക്ലൗഡ് ജെറാഡറ്റ്. അപ്പോൾ വിഴിഞ്ഞം പോർട്ടിൽ വന്നതിലിച്ച് ഇതുവരെ വന്നതിലിച്ച് ഏറ്റവും വലിയ ഷിപ്പും ഒന്നാം സ്ഥാനമുള്ള ഷിപ്പും എം എസ് സി ക്ലൗഡ് ജെറാഡറ്റിനാണെങ്കിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ടിൽ കപ്പലുകൾ തന്നെ മത്സരം വെച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എം എസ് സി അന്നയ്ക്കാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനമുള്ളത്. എം എസ് സി അന്നയാവട്ടെ 19,368 TEU കണ്ടെയ്നർ കപ്പാസിറ്റി ഉള്ള എം എസ് സി അന്ന, 1,500 TEU റീഫർ കണ്ടെയ്നർ സൂക്ഷിക്കാൻ സാധിക്കുന്ന എം എസ് സി അന്നയാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. ഇതിന് മുന്നേ വന്ന ഷിപ്പുകൾ നമുക്ക് നോക്കാം. നമ്മുടെ എം എസ് സി ഡയല ആവട്ടെ ഏതാണ്ട് 365.8 മീറ്ററും എം എസ് സി ഓറിയോൺ ആവട്ടെ 366 മീറ്ററും എം എസ് സി കൈലി ആവട്ടെ 366 മീറ്റർ, എം എസ് സി ഈ പറഞ്ഞ ഇവയും 366 മീറ്റർ തന്നെയാണ്. ഇതിന്റെ എല്ലാം ബീം വന്നിട്ട് 51 മീറ്റർ തന്നെയാണ് എല്ലാ ഷിപ്പുകളുടെയും. ഈ പറയുന്ന എം എസ് സി ഡയല, ഓറിയോൺ, കൈലി, ഇവ എന്ന് പറയുന്ന നാല് മദർ ഷിപ്പുകളുടെയും ബീം വന്നിട്ട് ഏതാണ്ട് 51 മീറ്റർ തന്നെയാണ്. ഡ്രാഫ്റ്റ് ഏതാണ്ട് നിലവിൽ എല്ലാ ഷിപ്പുകൾക്കും 16-17 മീറ്റർ തന്നെയാണ്. പക്ഷേ എം എസ് സി ഡയലിക്കാവട്ടെ കണ്ടെയ്നർ കപ്പാസിറ്റി ഏതാണ്ട് 14,000 TEU, നിലവിൽ എം എസ് സി ഓറിയോൺ ആവട്ടെ 15,000 TEU, എം എസ് സി കൈലി 15,264, എം എസ് സി ഇവയാവട്ടെ ഏതാണ്ട് 10,000 TEU കപ്പാസിറ്റി ഉള്ള ഷിപ്പുകളാണ് വന്നു പോയെങ്കിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് 19,368 TEU ഉള്ള എം എസ് സിയുടെ അന്ന. ഇതാ നമുക്ക് വളരെ വ്യക്തമായിട്ട് എം എസ് സി അന്നയെ തന്നെ കാണാൻ സാധിക്കും. ഒരു വലിയ ഷിപ്പാണ് എം എസ് സി അന്ന.
വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടത്തിലേക്ക് കടന്നു വരുന്ന വലിയൊരു ഷിപ്പ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ടക് പോർട്ടിൽ ഹെവി റോപ്പ് ടൈ ചെയ്തതിനു ശേഷം എം എസ് സി അന്ന നമ്മുടെ കപ്പൽ ചാലിലൂടെ വിഴിഞ്ഞം പോർട്ടിലേക്ക് കടക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് എം എസ് സി അന്ന വിഴിഞ്ഞം പോർട്ടിലേക്ക് കടക്കുന്ന കാഴ്ച. എം എസ് സി അന്ന എന്ന് പറഞ്ഞ ബാർജിങ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇതാ നമ്മൾ ഈ കാണുന്ന തിരമാലയുടെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് എം എസ് സി അന്ന മുന്നിലൂടെ പോകുന്നു. ഇപ്പോൾ കറണ്ട് ഡ്രാഫ്റ്റ്, എം എസ് സി അന്നയുടെ കറണ്ട് ഡ്രാഫ്റ്റ് ആവട്ടെ 14.8 meter ആണ് ഡ്രാഫ്റ്റ്. മാക്സിമം ഡ്രാഫ്റ്റ് 17 meter ഡ്രാഫ്റ്റ് ഉള്ള എം എസ് സി അന്ന ഏതാണ്ട് 400 meter നീളമുണ്ട്. 400 meter നീളമുള്ള എം എസ് സി അന്ന നമ്മുടെ മുന്നിൽ പോകുന്ന പല ഡഗ്ഗുകളും ഫുള്ള് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇതായി ഈ പറയുന്ന കപ്പലിനകത്തുള്ള ഡഗ്ഗെല്ലാം ഫുള്ള് തന്നെയാണ്. ഇതാ ഇവിടെ കുറച്ച് ഭാഗമാണ് കണ്ടെയ്നറിന് കയറ്റാൻ സാധിക്കുന്നത്. അത് നമുക്ക് ഇവിടെ നിന്ന് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കപ്പലിൻ്റെ ബ്രിഡ്ജ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഇവിടെയാണ് ക്യാപ്റ്റനും ഇപ്പോൾ നിലവിലെ നമ്മുടെ പോർട്ടിലെ പൈലറ്റുമായ മിസ്റ്റർ തുഷാദ് അദ്ദേഹവുമുള്ളത്. കണക്ടിവിറ്റിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ സിസ്റ്റവും നമ്മുടെ ഈ ഭാഗത്താണ് കാണാൻ സാധിക്കുന്നത്. ഡക്കുകളിൽ ധാരാളം കണ്ടെയ്നർ നിറച്ചു വെച്ചിരിക്കും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. എം എസ് സി അന്ന ഇതാ വിഴിഞ്ഞം പോർട്ടിലേക്ക് കടക്കുന്ന വളരെ മനോഹരമായ നിമിഷമാണ് നമ്മളിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. വളരെ വലിയ ഷിപ്പ് തന്നെയാണ് എം എസ് സി അന്ന. വിഴിഞ്ഞം പോർട്ടിൽ ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ നീളം കൂടുതലുള്ള ഷിപ്പ് തന്നെയാണ് 2016 നിർമ്മിച്ച എം എസ് സി അന്ന. നമ്മുടെ ഈ പറയുന്ന ജബലലി പോർട്ടിൽ നിന്നാണ് വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് ട്രിവാൻഡ്രത്തിലേക്ക് എം എസ് സി അന്ന വന്നത്. ഇനി പോകുന്നതാവട്ടെ എം എസ് സി കൊളംബോ പോർട്ടിലേക്കാണ് എം എസ് സിയുടെ അന്ന പോകുന്നത്. ഇനി നമുക്ക് തൊട്ടടുത്തൊരു വ്യൂവിലേക്ക് പോകാം. ഇപ്പോൾ കുറച്ചുകൂടി അടുത്തു നിന്നുള്ള വിഷയമാണ് നമ്മൾ ഈ കാണുന്നത്. എം എസ് സി അന്ന നമ്മൾ ഈ കാണുന്ന ബ്രേക്ക് വാട്ടറിന്റെ എൻഡ് പോർഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ബ്രേക്ക് വാട്ടറിന്റെ എൻഡ് പോർഷനിലേക്ക് എം എസ് സി അന്ന നീങ്ങുന്ന കാഴ്ച വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ്. നമുക്കിവിടെ നിന്നും ഡോൾഫിൻ 28, 27, ഡോൾഫിൻ 35 ഈ മൂന്ന് ടക് ബോട്ടുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ മൂന്ന് ടക് ബോട്ടുകളും ഹെവി റോപ്പ് ടൈ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ പോർട്ടിനകത്തോട്ട് ഇനി എം എസ് സി അന്നയെ പ്രവേശിപ്പിക്കുക. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളീ കാണുന്ന ബ്രേക്ക് വാട്ടറിൻ്റെ സ്റ്റാർട്ടിംഗ് അല്ല എൻഡ് പൊസിഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ സാവധാനമാണ് നമ്മുടെ എം എസ് സി അന്ന വിഴിഞ്ഞം ട്രാൻസ്പോർട്ടിൽ വേണ്ടത്തിലേക്ക് പോകുന്നത്. ഇതാ നമ്മളീ കാണുന്ന ഡക്കുകളെല്ലാം ഏതാണ്ട് ഫുള്ളിയാണ്. ഈ സെൻട്രൽ പോസ്റ്റിലാണ് ഇനി ഡക്ക് വേക്കൻ്റ് ഉള്ളത്. ഇതാ നമുക്ക് കാണാൻ സാധിക്കും എം എസ് സി അന്ന വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടത്തിൻ്റെ പോർട്ടിനകത്തോട്ട് പ്രവേശിക്കുന്ന കാഴ്ച. ബ്രേക്ക് വാർഡിൻ്റെ എൻഡ് പോർഷനിലേക്ക് എം എസ് സി അന്ന ഉടൻ പ്രവേശിക്കുന്നതായിരിക്കും. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് എം എസ് സി അന്ന സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫ്രെയിമിൽ തന്നെ നിറഞ്ഞു നിൽക്കാതെ അത് കവിഞ്ഞു പോകുന്ന എം എസ് സി അന്ന, കാരണം 400 meter നീളമുള്ള എം എസ് സി അന്നയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ സാവധാനം നമ്മുടെ പോർട്ടിനകത്തോട്ട് പ്രവേശിക്കുന്ന എം എസ് സി അന്ന ധാരാളം പേരുടെ കഷ്ടപ്പാടിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് എം എസ് സി അന്നയെ പോലുള്ള വലിയ ഷിപ്പുകൾ വിഴിഞ്ഞം പോർട്ടിലേക്ക് വരുന്നതും നമ്മൾ ഈ കാണുന്ന വിഴിഞ്ഞം പോർട്ട് ഇവിടെ ഉള്ളതും. ധാരാളം പേർ ആഗ്രഹിച്ച ഒരു കാഴ്ച തന്നെയാണ് ഇത്. വിഴിഞ്ഞത്തെ സ്നേഹിക്കുന്നവർക്കും അല്ലെങ്കിൽ പോർട്ടിനെ സ്നേഹിക്കുന്നവർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാ ബ്രേക്ക് വാട്ടറിന്റെ എൻഡ് പൊസിഷനിലേക്ക് എം എസ് സി അന്ന ഇപ്പോൾ തന്നെ കടക്കുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കും. അതായത് പോർട്ടിനകത്തോട്ട് എം എസ് സി അന്ന പ്രവേശിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. മൂന്ന് ടെക് ബോട്ടുകളുടെ ഔമ്പടിയുടെ നാല് ടെക് ബോട്ടുകൾ, ഓഷൻ പ്രസ്റ്റീജ്, ഡോൾഫിൻ 27, ഡോൾഫിൻ 28 ആൻഡ് ഡോൾഫിൻ 35, അങ്ങനെ നാല് ടെക് ബോട്ടുകളുടെ ഔമ്പടിയോടെ എം എസ് സി അന്ന നമ്മൾ ഈ കാണുന്ന ബ്രേക്ക് വാട്ടറിന്റെ എൻഡ് പൊസിഷനിലേക്ക് കടക്കുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ ദൃശ്യം. ഇതാ നമ്മുടെ എം എസ് സി അന്ന ഇപ്പോൾ തന്നെ പോർട്ടിനകത്തോട്ട് പ്രവേശിക്കുന്നതായിരിക്കും. വളരെ അടുത്ത് നിന്നാണ് നമുക്ക് ഷിപ്പിനെ കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായ ഷിപ്പ് തന്നെയാണ് എം എസ് സി അന്ന. ഇപ്പോൾ പോർട്ടിനകത്ത് എം എസ് സി അന്ന പ്രവേശിച്ചിരിക്കുന്നു. ഇതാ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ പോർട്ടിനകത്ത് എം എസ് സി അന്ന വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് എം എസ് സി അന്ന നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിലകത്തോട്ട് കയറിയിരിക്കുന്നു. വളരെ സാവധാനത്തിലാണ് പോർട്ടിനകത്തോട്ട് എം എസ് സി അന്ന കയറിയത്. എം എസ് സി അന്ന ക്യാപ്റ്റൻ ഇപ്പോൾ കറണ്ട് ഡ്രാഫ്റ്റ് 14.8 meter ആണ്. വളരെ ഈസി ആയിട്ട് പോർട്ടിൽ ബെർത്ത് ചെയ്യാനായിട്ട് സാധിക്കും, കാരണം 16.5 meter ഡ്രാഫ്റ്റ് ഉള്ള എം എസ് സി കൈലയും എം എസ് സി ക്ലൗഡ് ജെറാറിട്ടും വളരെ ഈസി ആയിട്ട് നമ്മുടെ വിഴിഞ്ഞ പോർട്ടിനകത്തോട്ട് പ്രവേശിച്ചു. കാരണം നമ്മൾ ഈ കാണുന്ന
ആ പോർട്ടിന്റെ സ്ഥലത്തെല്ലാം നാച്ചുറലായിട്ട് തന്നെ 18 മീറ്ററോളം ആഴക്കടൽ പോർട്ടാണ്. അതിനെ പല ഭാഗത്തായിട്ട് 20 മുതൽ 22 മീറ്റർ വരെ ആഴക്കടൽ പോർട്ടാക്കി മാറിയിട്ടുണ്ട്, ഡ്രെഡ്ജ് ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അതിനാൽ ഏതൊരു വലിയ ഡ്രാഫ്റ്റുള്ള ഷിപ്പിനും വിഴിഞ്ഞം പോർട്ടിൽ അനായാസേന വരാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തെളിയിച്ച ഷിപ്പുകളാണ് MSC കൈലിയും നമ്മൾ ഈ കാണുന്ന MSC ക്ലൗഡ് ജെറാൾഡും. നമ്മുടെ പോർട്ടിൽ വന്നുപോയ MSC കൈലിയും MSC ക്ലൗഡ് ജെറാൾഡും. അതിനാൽ MSC അന്നയ്ക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ടിലേക്ക് ബർത്ത് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഈ കാണുന്ന പോലെ ബ്രേക്ക് വാട്ടർ എൻഡ് പോർഷനിൽ നിന്നും തിരിഞ്ഞാണോ നമ്മുടെ നേരെയാണോ, അതായത് നേരെയാണോ തിരിഞ്ഞാണോ എന്നറിയില്ല. നമുക്ക് എങ്ങനെയാണ് ഷിപ്പ് പോർട്ടിനകത്തോട്ട് ബെർത്ത് ചെയ്യുന്ന നമുക്ക് കറക്റ്റ് അറിയില്ല. എന്നാൽ ഈ ഭാഗത്ത് നിന്ന് കാണുന്ന മനോഹരമായ വിഷ്വൽ തന്നെയാണ്. നമുക്ക് രണ്ട് ഡെക് ബോട്ടുകളെയും വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഹെവി റോപ്പും ടൈ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ MSC അന്ന. നീളത്തിന്റെ കാര്യത്തിൽ വിഴിഞ്ഞം പോർട്ടിൽ വന്നതിൽ ഏറ്റവും വലിയ ഷിപ്പാണ് MSC അന്ന. ഇതാ പോർട്ടിനകത്തോട്ട് വളരെ സാവധാനം MSC അന്ന പ്രവേശിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ്. MSC അന്ന വിഴിഞ്ഞം പോർട്ടിനകത്തോട്ട് പ്രവേശിച്ചിരിക്കുന്നു. ഇതുപോലുള്ള ധാരാളം മദർ ഷിപ്പുകൾ വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് ട്രിവാൻഡ്രത്തിലേക്ക് വരും. കാരണം ഇന്ത്യയിലെ ഒരേ ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്. അതിനാൽ ധാരാളം ഷിപ്പുകൾ വിഴിഞ്ഞം പോർട്ടിലും ഇനിയും ധാരാളമായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മദർ ഷിപ്പ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫീഡർ വെസലും വരും. ഫീഡർ വെസൽ വരുന്നത് രണ്ട് കാര്യത്തിനാണ്. നമ്മൾ ഈ കാണുന്ന മദർ വെസലിൽ വരുന്ന കണ്ടെയ്നർ നമ്മൾ ഈ കാണുന്ന പോലെ ചെറിയ ചെറിയ ഫീഡർ പോർട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനും ചെറിയ പോർട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനും ചെറിയ പോർട്ടിലെ കണ്ടെയ്നർ നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിൽ അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന മദർ പോർട്ടിൽ അല്ലെങ്കിൽ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടിൽ കൊണ്ടുവരുന്നതിനുമാണ് ഫീഡർ വസലുകൾ ധാരാളം വരുന്നത്. അതിനാൽ ചില ഫീഡർ വസല് ഫുള്ളായിട്ട് വരും, കണ്ടെയ്നർ ഫുള്ളായിട്ട് വരും. ചില ഫീഡർ വസലാവട്ടെ കണ്ടെയ്നർ ഇല്ലാതെ വരും. ഇവിടെ നിന്നും കണ്ടെയ്നർ കയറ്റിക്കൊണ്ടു പോകുന്നതിനും നിലവിൽ ചെറിയ പോർട്ടിലുള്ള കണ്ടെയ്നർ വിഴിഞ്ഞം പോർട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുമാണ് ഫീഡർ വസലുകൾ ധാരാളം വരുന്നത്. അങ്ങനെ ധാരാളം ഷിപ്പുകൾ വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് ട്രിവാൻഡ്രത്തിലേക്ക് ഒഴുകി നീന്ന കാഴ്ച. വരും 2 മാസം കൊണ്ട് 25,000 TEU കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ ഈ കാണുന്ന ESTS ക്രെയിൻ ഉൾപ്പെടെ യാർഡ് ക്രെയിനുകൾ ഉൾപ്പെടെ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന് സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനമുള്ള നിമിഷം തന്നെയാണ്. നമ്മൾ ഈ കാണുന്ന MSC അന്ന വിഴിഞ്ഞം പോർട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വിഷ്വലിലേക്ക് പോകാം. നമ്മുടെ മുന്നിലുള്ള MSC അന്ന ഇപ്പോൾ വളരെ സാവധാനം തിരിഞ്ഞു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഹെവി റോപ്പ് ടൈ ചെയ്ത ടക് ബോട്ട് MSC അന്നെ നമ്മൾ ഈ കാണുന്ന പോർട്ടിലും തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ ഷിപ്പിന് അടുത്തുള്ള നമുക്ക് കാണാൻ സാധിക്കുന്ന രണ്ട് ടക് ബോട്ടുകളാണ് ആ ഡോൾഫിൻ 27 നമ്മൾ ഈ കാണുന്ന ഓഷ്യൻ പ്രസ്റ്റീജും. ഓഷ്യൻ പ്രസ്റ്റീജ് നമ്മൾ ഷിപ്പിനെ പുഷ് ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ ഡോൾഫിൻ 27 പുള്ളി ചെയ്യുന്ന കാഴ്ചയാണ്. അങ്ങനെ പുള്ളി ചെയ്തും പുഷ് ചെയ്തും വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് ട്രിവാൻഡ്രത്തിൽ നിന്നും ട്രിവാൻഡ്രത്തിനകത്ത് MSC അന്ന വളരെ അനായാസന് തിരിയുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് MSC അന്ന നമ്മുടെ പോർട്ടിന് തിരിയുന്നത്. ഏതാണ്ട് 400 മീറ്റർ നീളമുള്ള MSC അന്ന വിഴിഞ്ഞം പോർട്ടിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ നീള കൂടുതലുള്ള ഷിപ്പ് തന്നെയാണ് MSC അന്ന. പക്ഷേ ഷിപ്പിന്റെ ബെർത്താണ് ഏതാണ്ട് 58 മീറ്റർ ബെർത്താണ്, അല്ലെങ്കിൽ ബീമാണ് വരുന്നത്. ഈ ബെർത്ത് തന്നെയാണ് ബീമെന്ന് നമ്മൾ പറയുന്നത്. ഇതാ വളരെ സാവധാനം പോർട്ടിലും തിരിയുന്നു. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ കാണുന്ന ബെർത്തും ഈ ബ്രേക്ക് വാട്ടറും തമ്മിൽ ഏതാണ്ട് 1 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. അതിനാൽ ഏത് ഷിപ്പിനും ഇതുപോലുള്ള രണ്ട് ഷിപ്പുകൾക്ക് ഒരേ സമയം അനായാസന തിരിയാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് ഉള്ളത് കാരണം, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ഉള്ളത് കാരണം ഏതൊരു ഷിപ്പിനും തിരിയാനായി സാധിക്കും. ഇപ്പോൾ ഏകദേശം ഷിപ്പ് തിരിഞ്ഞു വന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ പൂർണ്ണമായിട്ടും MSC അന്ന നമ്മൾ ഈ കാണുന്ന ബെർത്തിന് പേരലായി വന്നിരിക്കുന്നു. MSC എന്ന് പറഞ്ഞ ബാൾജിങ്ങും വളരെ വ്യക്തമായിട്ട് നമുക്ക് ഇവിടെ നിന്നാൽ കാണാവുന്നതാണ്. ഇപ്പോൾ 4 ടക്ബോട്ടുകളുടെ സഹായത്തോടെയാണ് നമ്മൾ ഈ കാണുന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ പടുകൂട്ടൻ കപ്പൽ തിരിക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നത്. ഇതാ ഇപ്പോൾ വളരെ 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 ക്ലിയർ ആയിട്ട് ഷിപ്പ് തിരിയുന്ന കാണാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഷിപ്പിന്റെ നീളം
നമുക്ക് ഇപ്പോൾ തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. വളരെ വലിയ നീളം കൂടിയ ഷിപ്പ് തന്നെയാണ്. വിഴിഞ്ഞ പോർട്ടിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ നീളക്കൂടുതലുള്ള കപ്പലാണ് MSC അന്ന. അതുമാത്രമല്ല, വിഴിഞ്ഞ പോർട്ടിൽ വരുന്ന 15-ാമത്തെ ഷിപ്പാണ്, അതായത് ട്രയൽ റണ്ടിന്റെ ഭാഗമായിട്ട് വരുന്ന 15-ാമത്തെ ഷിപ്പാണ് MSC അന്ന. വിഴിഞ്ഞ പോർട്ടിൽ വന്നതിൽ വെച്ച് മദർ ഷിപ്പുകളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ 7-ാമത്തെ മദർ ഷിപ്പാണ് MSC അന്ന. ആദ്യം വന്ന മദർ ഷിപ്പ് സാൻ ഫെർണാണ്ടോ, അതിനുശേഷം MSC ഡൈല, MSC ഓറിയോൺ, MSC കെയ്ലി. അതുമാത്രമല്ല, ഏഷ്യയിലെ ഒരു പോർട്ടിലും അല്ലെങ്കിൽ സൗത്ത് ഏഷ്യയിലെ ഒരു പോർട്ടിലും ഇതുവരെയായിട്ട് ബെർത്ത് ചെയ്യാത്ത MSCയുടെ ക്ലൗഡ് ജെറാർഡറ്റ്. അതിനുശേഷം വന്ന ഷിപ്പ് MSC ഇവ. 7-ാമത് വരുന്ന ഷിപ്പാണ് MSC അന്ന. ഇതുവരെയുള്ള ധാരാളം മദർ ഷിപ്പുകൾ വിഴിഞ്ഞ ഇന്റർനാഷണൽ സീപോർട്ടിലേക്ക് ധാരാളമായി ഒഴുകിയെത്തും എന്ന് തന്നെ പറയേണ്ടി വരും. യാർഡ് പോസ്റ്റിൽ ധാരാളം കണ്ടെയ്നറുകളുണ്ട്. നമ്മുടെ വെയിലിന്റെ ഷെയ്ഡ് ഇങ്ങനെ ആയത് കാരണം ഈ ഭാഗത്തെല്ലാം ഒരു ക്ലാരിറ്റിയുടെ കുറവുണ്ട്. ദാ ഷിപ്പ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ബെർത്തിന് പാരലായിട്ട് പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നു. വളരെ സാവധാനമാണ് ഷിപ്പ് നമ്മൾ ഈ കാണുന്ന ബെർത്ത് പോർട്ടിൽ തിരിയുന്നത്. 14.4 മീറ്ററാണ് ഇപ്പോൾ ഷിപ്പിന്റെ ഡ്രാഫ്റ്റ്. നമ്മൾ ഷിപ്പ് തിരിയുന്ന ഈ ഭാഗത്താണ് MSC കൈലിയും MSC ക്ലൗഡ് ജെറാർഡും തിരിഞ്ഞു വന്നത്. ആ രണ്ട് ഷിപ്പിനും 16.5 ഉം 16.7 മീറ്റർ ഡ്രാഫ്റ്റുള്ള രണ്ട് ഷിപ്പുകൾ തിരിഞ്ഞു വന്ന സമയത്ത് 14.8 മീറ്റർ ഡ്രാഫ്റ്റുള്ള ഷിപ്പിന് വളരെ അനായാസേന നമ്മുടെ പോർട്ടിൽ തിരിയാനായി സാധിക്കും, ബെർത്ത് ചെയ്യാനായി സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധ സംശയവുമില്ല. എന്നാലും നീളക്കൂടുതലുള്ള ഷിപ്പ് തന്നെയാണ് MSC അന്ന. 400 മീറ്റർ നീളമുള്ള ഷിപ്പ്. അങ്ങനെ ഓരോ പടിയും വിഴിഞ്ഞ പോർട്ട്, ഓരോ കാലെടുത്തും വിഴിഞ്ഞ പോർട്ട് വെച്ചിരിക്കുന്നു. കാരണം 25,000 TEU കണ്ടെയ്നർ കപ്പാസിറ്റി, കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യേണ്ട കഴിവ് വിഴിഞ്ഞ പോർട്ട് നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഈ 2 മാസത്തിനുള്ളിൽ ട്രയൽ റണ്ടിന്റെ ഭാഗമായിട്ട് തന്നെ 25,000 TEU കണ്ടെയ്നർ കപ്പാസിറ്റി ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിരിക്കുന്നു. അതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. അതുമാത്രമല്ല, നമ്മുടെ ഈ പോർട്ടിന്, നമ്മുടെ ഈ പോർട്ട് വരണമെന്ന് ആഗ്രഹിച്ചവർക്ക് അവർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന്, അവർ പണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു വരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പോർട്ട് വന്നു കഴിഞ്ഞാൽ ധാരാളം ഷിപ്പുകൾ എത്തുമെന്ന് പറയുന്നതും, നമ്മുടെ വിഴിഞ്ഞ പോർട്ടിന് നാച്ചുറലായിട്ട് തന്നെ 18 മീറ്ററോളം ഡെപ്ത് ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാർ ധാരാളമുണ്ട്. ഒരാളല്ല, അനവധി ആൾക്കാരാണ് വിഴിഞ്ഞ പോർട്ടിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ളത്. അവർക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള മുഹൂർത്തം തന്നെയായിരിക്കും ഇതുപോലുള്ള ധാരാളം ഷിപ്പുകൾ വിഴിഞ്ഞ പോർട്ടിൽ വന്ന് തിരിഞ്ഞു പോകുന്ന ആ ഒരു നല്ലൊരു കാഴ്ച. അടുത്ത മദർ ഷിപ്പും വിഴിഞ്ഞ പോർട്ടിനെ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഏതാണ്ട് 366 മീറ്റർ നീളമുള്ള മദർ ഷിപ്പ് തന്നെയാണ്. അതിനുശേഷം ധാരാളം ഫീഡർ വസ്സിലാണ് വിഴിഞ്ഞ പോർട്ടിലേക്ക് ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഓരോ ഷിപ്പും നമ്മൾ ഈ ചാനലിൽ കൂടി തന്നെ തീർച്ചയായിട്ടും കറണ്ട് സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഷിപ്പ് ട്രാക്കിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഷിപ്പ് എവിടെ നിന്നാണ് വരുന്നത്, ഏത് പോർട്ടിലേക്കാണ് പോകുന്നത്, ഇപ്പോൾ ഷിപ്പിന്റെ ഡ്രാഫ്റ്റ് എത്രയാണ്, പോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഷിപ്പിന്റെ ഡ്രാഫ്റ്റ് എത്രയാണ് എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ ചാനൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുമാണ്. നമ്മുടെ ഈ കപ്പലാവട്ടെ ജബൽ അലി പോർട്ടിൽ നിന്നാണ് വിഴിഞ്ഞ ഇന്റർനാഷണൽ പോർട്ട് വേണ്ടത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇനി തിരിച്ചു പോകുന്നത് കൊളംബോ പോർട്ടിലേക്കാണ്. ഇപ്പോൾ ഷിപ്പ് ഏകദേശം തിരിഞ്ഞു വന്നിരിക്കുന്നു. ഇപ്പോൾ മുന്നിലും നമ്മൾ ഈ കാണുന്ന ഓഷൻ പ്രസ്റ്റീജും ഡോൾഫിൻ 28ഉം മുന്നിലും പിന്നിലുമായിട്ട് 2 ടക്ബോട്ടുകൾ നമുക്ക് കാണാൻ പറ്റുന്ന വിധത്തിൽ ഇനി ഷിപ്പിന്റെ അപ്പുറത്തെ വശത്ത് 2 ടക്ബോട്ടുകൾ, അങ്ങനെ 4 ടക്ബോട്ടുകളും പുഷ് ചെയ്തും പുള്ളിയതും വളരെ അനായാസന നമ്മുടെ ഈ പറയുന്ന MSC അന്നയെ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. കാരണം ബെർത്തിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ തിരിക്കുന്നത്. ഇതാദ്യമായിട്ടുള്ള ഇങ്ങനെ കപ്പൽ തിരിയുന്നതെങ്കിലും ഓരോ പുതിയ കപ്പലുകളും ഓരോ വലിപ്പത്തിലും ഓരോ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിലും കണ്ടെയ്നർ കപ്പാസിറ്റി അനുസരിച്ചിലും ഓരോ കപ്പൽ വരുമ്പോൾ അത് കാണാനും അത് വീഡിയോ ഷൂട്ട് ചെയ്യാനും എനിക്കും ധാരാളം ക്യൂരിയോസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാവിലെ എത്തിയത്. MSC അന്നെ നമ്മൾ 3-4 ദിവസമായിട്ട് തന്നെ കറണ്ട് സ്റ്റാറ്റസ് എടുക്കുന്നുണ്ട്. ആ കപ്പലിനെ നേരിട്ട് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. 2016 നിർമ്മിച്ച MSCയുടെ പടുകൂറ്റൻ കപ്പൽ, ഏതാണ്ട് 19,368 TEU കണ്ടെയ്നർ കപ്പാസിറ്റി ഉള്ള MSCയുടെ കപ്പൽ, ഏത് 400 മീറ്റർ നീളമുള്ള MSCയുടെ അന്ന, ഏതാണ്ട് 58.6 മീറ്റർ ഈ പറയുന്ന ബീമും 30.5 മീറ്റർ ഡെപ്തും ഏതാണ്ട് 17 മീറ്റർ മാക്സിമം ഡ്രാഫ്റ്റ്. ഇപ്പോൾ നിലവിലെ ഡ്രാഫ്റ്റ് ആവട്ടെ 14.8 മീറ്ററാണ്.
ആ ഒരു കപ്പലാണ് വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് ട്രിവാൻഡ്രത്തില് വളരെ അനായാസന ബർത്ത് ചെയ്യുന്ന കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഷിപ്പ് ഏകദേശം തിരിഞ്ഞു വന്നിരിക്കുന്നു. നമുക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ തൊട്ട് മുന്നേ നമ്മുടെ ഈ പറയുന്ന ബർത്തിന് പേരലായിരുന്ന ഷിപ്പ് ഇപ്പോൾ ഏകദേശം തിരിഞ്ഞു വന്നിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ ഫാസ്റ്റായിട്ടാണ് കപ്പൽ തിരിയുന്നത്. ഇതാ ഇപ്പോൾ നമ്മുടെ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നു 400 മീറ്റർ നീളമുള്ള എം എസ് സിയുടെ അന്ന. ഇതാ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് തിരിയുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാ നമ്മൾ ഈ കാണുന്ന ടക് ബോട്ടുകൾ മുന്നിലും പിന്നിലുമായിട്ട് ഇപ്പോൾ നമുക്ക് ഒന്ന് 2 ടക് ബോട്ടുകളാണ് ഡോൾഫിൻ 28 ഉം 27 ഉം ബാക്കിൽ പുഷ് ചെയ്തിട്ടാണ് ഈ വശം പൂർണ്ണമായിട്ട് തിരിഞ്ഞു വരുന്നത്. ഇതാ അതിനായി 2 ടക് ബോട്ടുകൾ പോകുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ എല്ലാ ടക് ബോട്ടുകളും മറുവശത്താണുള്ളത്. കാരണം നമ്മൾ ഈ കാണുന്ന രണ്ട് വശത്തായിട്ട് ഈ മുന്നിലും പിന്നിലുമായിട്ട് പുള്ളിയതും പുഷ് ചെയ്തും ഈ ഷിപ്പിനെ അല്ലെങ്കിൽ നമ്മുടെ എം എസ് സി അന്നെ വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടത്തിൽ തിരിക്കുന്ന കാഴ്ച. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളൊന്നായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലുകളാണ് വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടത്തിലേക്ക് ധാരാളമായി എത്തുന്നത്. നമ്മൾ ഈ കാണുന്ന ഇന്റർനാഷണൽ ഷിപ്പിംഗ് റൂട്ടാവട്ടെ, വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടത്തിൽ നിന്ന് വെറും 10 നോട്ടിക്കൽ മൈൽ അകലെ മാത്രമാണുള്ളത്. അതിനാൽ ധാരാളം ഷിപ്പുകൾ വിഴിഞ്ഞം പോർട്ടിലേക്ക് വരും. 10 നോട്ടിക്കൽ മൈൽ അടുത്തായതുകൊണ്ട് മാത്രമല്ല ഈസ്റ്റ് വെസ്റ്റ് സിൽക്ക് റൂട്ടിന്റെ 10 നോട്ടിക്കൽ മൈൽ എടുത്തു പറയേണ്ടി വരും. കാരണം ആ റൂട്ടിലാണ് ധാരാളം ഷിപ്പുകൾ ബിസിനസ്സുകളായിട്ട് പോകുന്നത്. ആ റൂട്ടിൽ തന്നെയാണ് ഷോർട്ട് കട്ടായിട്ട് നമുക്ക് കയറാൻ പറ്റുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ ഈ പറയുന്ന ഗൾഫ് ഓഫ് ഏദൻ വഴി നമ്മൾ ഈ കാണുന്ന റെഡ് സീ വഴിയുള്ള യാത്ര, ഇപ്പോൾ ആ യാത്ര ഇപ്പോൾ കൂടുതലായി ഷിപ്പുകളൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് അറിയാം ഹൂതികളുടെ ആക്രമണത്തിൽ അപ്പോൾ തന്നെ ഒരു ഷിപ്പും പോവാത്ത അവസ്ഥയിൽ തന്നെ ലോക വ്യാപാരം തന്നെ നിലച്ചു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ആഫ്രിക്ക വഴിയാണ് പല ഷിപ്പും പോകുന്നത്. നമ്മൾ ഈ കാണുന്ന എം എസ് സി റോസ് വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് ട്രിവാൻഡ്രത്തിൽ നിന്ന് വന്ന എം എസ് റോസ്, എനിക്ക് തോന്നുന്നു ടീം എന്ന് പറയുന്ന ടീമോ കറക്റ്റായിട്ട് എനിക്കറിയില്ല. പോർട്ട് നേരത്തെ അറിയായിരുന്നു, കഴിഞ്ഞ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലൈവ് റെക്കോർഡിംഗ് ആയതുകൊണ്ടാണ് അത് മറന്നു പോകുന്നത്. ആ ഒരു പോർട്ടിലേക്ക് വെസ്റ്റേൺ ആഫ്രിക്ക വഴിയാണ് ചുറ്റിപ്പോകുന്നത്. വെസ്റ്റേൺ ആഫ്രിക്ക വഴിയുള്ള പോർട്ടിലാണത്. ആ വെസ്റ്റ് ആഫ്രിക്ക വഴി ചുറ്റിപ്പോകുന്നതിനാൽ ഇവിടം തന്നെ സേഫ്റ്റി പ്രിക്കോഷൻ്റെ ഫലമായിട്ട് നമ്മുടെ ഈ പറയുന്ന കമ്പി വേലിയും അഡീഷണൽ സെക്യൂരിറ്റിയും വെച്ചിട്ടാണ് നമ്മുടെ എം എസ് റോസ് വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് പോയിട്ടുള്ളത്. അതായത് നേരത്തെ നമ്മൾ ഈ പറഞ്ഞ ചെങ്കടൽ വഴിയുള്ള സൂയിസ് കനാൽ വഴിയുടെ യാത്ര ഇപ്പോൾ കപ്പലുകൾ പോകുന്നില്ല. അതുവഴി കുറച്ച് മാത്രം ഷിപ്പുകളാണ് പോകുന്നത്. അപ്പോൾ ആ യാത്ര വരുന്ന അതിന് മുന്നേ ഉള്ള നമ്മുടെ ഈസ്റ്റ് വെസ്റ്റ് സിൽക്ക് റൂട്ടിൻ്റെ അടുത്തുള്ള കപ്പൽ ചാലിൻ്റെ അടുത്താണ് നമ്മുടെ സ്വന്തം വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടമുള്ളത്. അതിനാൽ ധാരാളം ഷിപ്പുകൾ വിഴിഞ്ഞം പോർട്ടിലേക്ക് ഒഴുകിയെത്തും എന്നുള്ള കാര്യത്തിൽ ഏതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പോർട്ടിൻ്റെ പ്രശസ്തി വാനോളം ഉയരുന്നത്. അത് മാത്രം കൊണ്ടായിട്ടില്ലല്ലോ, നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന് നാച്ചുറൽ ഡെപ്ത് ഏതാണ്ട് 18 മീറ്റർ ഉണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഈസ്റ്റ് വെസ്റ്റ് സിൽക്ക് റൂട്ട് ആയതുകൊണ്ട് മാത്രമായില്ല, 18 മീറ്ററോളം ആഴക്കടൽ പോർട്ടാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ട്. അതിനാൽ നമുക്ക് എത്ര വലിയ ഷിപ്പ് വന്നാലും വിഴിഞ്ഞം പോർട്ടിലേക്ക് ബെർത്ത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് രണ്ടും ഒരേപോലെ വന്ന ഒരേ ഒരു പോർട്ടാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട്. നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പോർട്ടുകളെ ഒരു മാലയായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെന്റ് സാഗർമാല എന്ന് പറയുന്ന പദ്ധതി തന്നെ ഉള്ളത്. അപ്പോൾ ആ മാലയുടെ ഒരു ഡയമണ്ട് ലോക്കറ്റ് തന്നെയാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്. അതിനാൽ ഇന്ത്യയുടെ ഒരേ ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ് എന്ന പേരിലും വിഴിഞ്ഞം പോർട്ടിനെ അറിയപ്പെടുന്നു. വിഴിഞ്ഞം പോർട്ടിന്റെ കോഡോടുകൂടിയ ഷിപ്പ് ധാരാളമായി വിഴിഞ്ഞം പോർട്ടിലേക്ക് വരുന്നുണ്ട്. INNYY എന്നാണ് വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് ട്രിവാൻഡ്രത്തിന്റെ കോഡ്. ഇനി വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് മിക്ക നേരത്തെ വന്ന ഷിപ്പുകളെല്ലാം വിഴിഞ്ഞം പോർട്ട് വിഴിഞ്ഞം എന്നൊക്കെ ബോർഡ് ഷിപ്പിന്റെ ട്രാക്കിംഗിൽ നമുക്ക് അറിയാൻ പറ്റുമെങ്കിൽ ഇനി കോഡോടെയായിരിക്കും ഷിപ്പുകൾ വരുന്നത്. നമ്മൾ ഈ പറഞ്ഞതുപോലെ എം എസ് സി അന്ന ഇപ്പോൾ തീർച്ചയായിട്ടും തിരിഞ്ഞു വന്നിരിക്കുന്ന കാഴ്ചയാണ്, പൂർണ്ണമായിട്ടും തിരിഞ്ഞു വന്നിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഉദയസൂര്യന്റെ കിരണങ്ങളേറ്റി തിളങ്ങുന്ന എം എസ് സി അന്നയും അതിലുള്ള കണ്ടെയ്നറുകളും നമുക്ക് ഇവിടെ നിന്നാൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ ഷിപ്പ് തന്നെയാണ് എം എസ് സി അന്ന. ഇതാ പൂർണ്ണമായിട്ട് തിരിഞ്ഞു വന്നിരിക്കുന്നു. ഇതാ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും എം എസ് സി അന്നെ വളരെ വ്യക്തമായിട്ട്. സൂര്യപ്രകാശത്തിന്റെ കിരണങ്ങളായിട്ട് എം എസ് സി അന്നെ കാണാൻ സാധിക്കും. എം എസ് സി അന്ന വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് ട്രിവാൻഡ്രത്തിൽ വന്നതിൽ നീളത്തിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ ഷിപ്പും കണ്ടെയ്നർ കപ്പാസിറ്റിയുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനമാണ് എം എസ് സി അന്നയ്ക്കുള്ളത്. എം എസ് സി റോസ് പോകുന്നതുവരെ
വിഴിഞ്ഞം പോർട്ടിലേക്ക് വന്നതിൽ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പാസിറ്റിയുള്ള ഷിപ്പ് എം എസ് സി റോസ് ആയിരുന്നു. ഏതാണ്ട് 15,670 ടി വി കണ്ടെയ്നർ കപ്പാസിറ്റിയുള്ള 15,760 ടി വി കണ്ടെയ്നർ കപ്പാസിറ്റിയുള്ള എം എസ് സി റോസ് ആയിരുന്നു. വിഴിഞ്ഞം പോർട്ടിൽ തൊട്ട് മുന്നേ പോകുന്നതിനുള്ള രണ്ടാം സ്ഥാനമുള്ള ഷിപ്പ് അതിന് മുന്നേ എം എസ് സി കൈലിയായിരുന്നു. ഏതാണ്ട് 15,264. അതിന് മുന്നേ എം എസ് സി ഓറിയോണായിരുന്നു 15,000 ടി വി കപ്പാസിറ്റി. അതിന് മുന്നേ എം എസ് സി ഡയലായിരുന്നു ഏതാണ്ട് 14,000 ടി വി കണ്ടെയ്നർ കപ്പാസിറ്റി. ഇതെല്ലാം മദർ ഷിപ്പിൽ കാറ്റഗറിയപ്പെടുന്ന ഷിപ്പുകളാണ്. നമ്മൾ ഫീഡർ വെസലിൻ്റെ കണ്ടെയ്നർ കപ്പാസിറ്റി ഒന്നും ഇതിൽ പറഞ്ഞില്ല. കാരണം നമ്മൾ ഈ കാണുന്ന ഇതൊരു മദർ പോർട്ട് തന്നെയാണ്. അതുകൊണ്ട് മദർ ഷിപ്പിനായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് പറയുക. ഫീഡർ വെസൽ നമ്മൾ വരുമ്പോൾ വീഡിയോ എടുത്ത് തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. പക്ഷേ ഫീഡർ വെസൽ ഈ മദർ വരുന്നത് പോലെയല്ല, വളരെ ഫാസ്റ്റായിട്ടാണ് പോർട്ടിനകത്ത് കയറിപ്പോകുന്നത്. കാരണം ഒരു ചെറിയ ട്രാഫ്റ്റൊക്കെ ആയിരിക്കും, വളരെ ചെറിയ ഷിപ്പ് തന്നെ ആയിരിക്കും. അതിനാൽ നമ്മൾ ഈ കാണുന്ന വലിയ ഷിപ്പ് തിരിയുന്നത് പോലെ ഈ പറയുന്ന ഫീഡർ വെസലിന് തിരിയേണ്ട കാര്യമില്ല, ഈസി ആയിട്ട് തിരിഞ്ഞ് വരും. അത് മാത്രമല്ല എം എസ് സി സൂപ്പർ 7 ആൻറ്റി ക്ലോക്ക് ഡയറക്ഷനിലാണ് ഇവിടുന്ന് തിരിഞ്ഞ് പോയത്. അതിനാൽ എങ്ങനെ വേണോ വിഴിഞ്ഞ പോർട്ടിലും തിരിഞ്ഞ് വളരെ ഈസി ആയിട്ട് പോകാനായിട്ട് സാധിക്കും. അതിനാൽ നമ്മൾ ഈ പറഞ്ഞു തീരുന്നുമ്പേ നമ്മൾ ഈ പറയുന്ന ട്രാക്കിംഗ് സോഫ്റ്റ്വെയറിൽ കാണുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പോർട്ടിനകത്തേക്ക് ഷിപ്പ് കയറിയിരിക്കും. ഇപ്പോൾ നിലവിൽ അങ്ങനെ ചെറിയ ഫീഡർ വെസലൊക്കെ വരുമ്പോൾ ഏതാണ്ട് 2 ടക് ബോട്ടുകളൊക്കെയാണ് വരുന്നത്. പക്ഷേ നമ്മുടെ ഈ വലിയ മദർ ഷിപ്പുകൾക്ക് 4 ടക് ബോട്ടുകളാകുമ്പോഴോടെ വിഴിഞ്ഞം പോർട്ടിലേക്ക് എം എസ് സി അന്ന തിരിഞ്ഞു വന്നിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി നമ്മൾ ഈ കാണുന്ന ടക് ബോട്ടുകളെല്ലാം നമ്മൾ ഈ കപ്പലിൻ്റെ അപ്പുറത്ത് പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കാണുന്ന ബെർത്തിലേക്ക് പുഷ് ചെയ്ത് നീക്കുന്ന കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നമ്മളെ ഈ ബെർത്തും നമ്മുടെ ഷിപ്പും തമ്മിൽ ഏതാണ്ട് 500 മീറ്ററെങ്കിലും ഡിസ്റ്റൻസ് കാണും. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷിപ്പ് നിൽക്കുന്ന ബ്രേക്ക് വാട്ടറിൻ്റെയും ബെർത്തിൻ്റെയും ഇടയ്ക്കുള്ള പ്ലേസ് തന്നെയാണ്. ഏതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് 1 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ബ്രേക്ക് വാട്ടറിൻ്റെ ബെർത്തിൻ്റെയും ഇടയ്ക്കുണ്ട്. ആ ഷിപ്പ് ഇപ്പോൾ നീങ്ങുന്ന നമുക്ക് കാണാൻ സാധിക്കും. ബെർത്തിൻ്റെ ഭാഗത്തേക്ക് നീങ്ങുന്ന കാണാൻ സാധിക്കും. 14.8 മീറ്റർ ഡ്രാഫ്റ്റുള്ള എം എസ് സി അന്ന ഇപ്പം ബെർത്തിലേക്ക് നീങ്ങുന്ന ആ ഒരു മനോഹരമായ കാഴ്ച ഇപ്പോൾ നമുക്ക് കാണാവുന്നതാണ്. വളരെ സാവധാനമാണ് എം എസ് സി അന്ന ഈ പറയുന്ന ബെർത്തിലേക്ക് നീങ്ങുന്നത്. ഇപ്പോൾ ഷിപ്പ് ഹാൻഡിൽ ചെയ്യുന്നത് മിസ്റ്റർ തുഷാർ അദ്ദേഹമാണ്. അദ്ദേഹമാണ് നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൻ്റെ പൈലറ്റ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമാണ് ഇപ്പോൾ ഷിപ്പിനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ബെർത്തിലോട് അടുപ്പിക്കുന്നത്. നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലേക്ക് വരുന്ന ഏതൊരു ഷിപ്പുമായിട്ടെ, അത് മദർ വെസലായിക്കോട്ടെ ഫീഡർ വെസലായിക്കോട്ടെ, ഏതൊരു ഷിപ്പും വിഴിഞ്ഞം പോർട്ടിൻ്റെ ഔട്ടർ ആങ്കറിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പോർട്ടിലെ പൈലറ്റ് തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന ഷിപ്പിനെ പോർട്ടിനകത്തോട്ട് കയറ്റുന്നത്. അതിനെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ടക് ബോട്ട് ഡോൾഫിൻ 35, നമ്മളെപ്പോഴും കാണുന്ന ടക് ബോട്ടാണ് ഡോൾഫിൻ 35. പൈലറ്റിനെ കൊണ്ടുപോകുന്ന ടക് ബോട്ടാണ്. ഇനി ഈ ഷിപ്പ് നമ്മുടെ ഈ കാണുന്ന കണ്ടെയ്നർ ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് ചെയ്തതിന് ശേഷം പോർട്ടിന് പുറത്തേക്ക് എത്തിക്കുന്നത്, ഔട്ടർ ആങ്കറേജിൽ എത്തിക്കുന്ന ഷിപ്പ് ജോലിയും ഈ പറയുന്ന മിസ്റ്റർ തുഷാർ അദ്ദേഹം തന്നെയാണ്. പോർട്ടിലെ പൈലറ്റ് അദ്ദേഹമാണ് പോർട്ടിന് പുറത്തേക്ക് എത്തിക്കുന്നതും. ദ എം എസ് സി അന്ന വിഴിഞ്ഞം പോർട്ടിൻ്റെ ബെർത്തിലേക്ക് എടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ ദൃശ്യം തന്നെയാണ് എം എസ് സി അന്നയെ കാണാൻ സാധിച്ചത്. 3-4 ദിവസം കൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ കൊച്ചിയിലെത്തുമ്പോഴും കൊല്ലത്തെത്തുമ്പോഴും തിരുവനന്തപുരത്ത് എത്തുമ്പോഴും അല്ലെങ്കിൽ കർണാടക തീരത്തെത്തുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന ഇന്ത്യയുടെ പോർട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ എം എസ് സി അന്ന എത്തുമ്പോഴും അപ്ഡേഷൻ തന്നിട്ടുണ്ടായിരുന്നു. ആ ഷിപ്പിനെ നമ്മുടെ മുന്നിൽ കാണുമ്പോൾ നമുക്ക് അതിയായ സന്തോഷം, എന്നെപ്പോലെ നിങ്ങൾക്കും കാണും എന്ന് തന്നെ എനിക്കറിയാം. കാരണം ഞാൻ അപ്ഡേഷൻ ഇടുമ്പോൾ ധാരാളം പേരാണ് നമ്മുടെ എം എസ് സി അന്നയെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. അതിനാൽ ധാരാളം പേർ കാത്തിരിക്കുന്നുണ്ടായിരിക്കും, എന്നെപ്പോലെ തന്നെ നിങ്ങളും എം എസ് സി അന്നയെ കാത്തിരിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് വളരെ രാവിലെ, എത്ര രാവിലെ ആയാലും എം എസ് സി അന്നയെ കാണാൻ എത്തിയത്. ചിലപ്പോൾ രാവിലെ രാത്രിയാണെങ്കിൽ എൻ്റെ മൊബൈൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല എങ്കിലും ലൈറ്റും ഇട്ട് നിലവിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് പോകുന്ന എം എസ് സി അന്നയെ ഒരു നോക്ക് കാണാൻ സാധിക്കും. അത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ രാവിലെ വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് വേണ്ടത്തിലേക്ക് ഞാൻ എത്തിയത്. പക്ഷേ നല്ല വെട്ടം, ഇപ്പം നമ്മൾ ഈ കാണുന്ന പോലെ നിറഞ്ഞ പ്രകാശത്തിലാണ് എം എസ് സി അന്നയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു ഭാഗ്യം തന്നെയാണ്. കാരണം രാവിലെ 5-6 മണിക്ക് പോർട്ടിനകത്ത് കയറിയിരുന്നെങ്കിൽ ഈ പറയുന്ന കടലോര പ്രദേശങ്ങളെല്ലാം ഒരു ക്ലൗഡ് കാണപ്പെടും. ആ സൂര്യപ്രകാശം ഏറ്റാൽ മാത്രമേ ക്ലൗഡ് പോകുള്ളൂ. ആ ഒരു മൂടൽ മഞ്ഞ് പോലെ എപ്പോഴും കാണാറുണ്ട്. അപ്പം നിലവിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷിപ്പിനെ അധികമായി കാണാൻ സാധിക്കില്ല. എം എസ് സി അഡൂഫൈ വന്ന സമയത്ത് ഇതേ ഒരു ക്ലൗഡ് ഉണ്ടായിരുന്നു, ഒരു മഴയും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എം എസ് സി അന്ന വന്നപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണുള്ളത്. മഴയോ ഈ പറയുന്ന ക്ലൗഡോ ഇല്ല.
അതിനാൽ നമുക്ക് എം എസ് സി അന്നയെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഷിപ്പ് വളരെ സാവധാനം നമ്മുടെ ഈ ബർത്തിലോട്ട് നീങ്ങുന്നു. ബർത്തും ഷിപ്പും തമ്മിലുള്ള അകലം കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വളരെ സാവധാനമാണ് നീങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് ടെക് ബോട്ടുകൾ, നാല് ടെക് ബോട്ടിൻ്റെ പുഷ് ചെയ്ത പ്രഷർ കൊണ്ടാണ് എം എസ് സി അന്ന ഇപ്പോൾ വളരെ സാവധാനം വിഴിഞ്ഞം ട്രാൻസ്പോർട്ടർ വേണ്ടത്തിലേക്ക് നീങ്ങുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഇതാ ഇപ്പോൾ നമുക്ക് നമ്മുടെ ബർത്തും നമ്മുടെ എം എസ് സി അന്നയും അടുത്ത് തന്നെ കാണാൻ സാധിക്കും. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിലേക്ക് വരുന്ന 15-ാമത്തെ ഷിപ്പാണ് എം എസ് സി അന്ന ഇപ്പോൾ ബർത്ത് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ബർത്തിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ടക് ബോട്ടുകൾ ഷിപ്പിനെ പുഷ് ചെയ്ത് ബർത്തിന്റെ ഭാഗത്തേക്ക് നീക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. എം എസ് സി അന്നയെ നമുക്ക് വളരെ വ്യക്തമായിട്ടും വളരെ മനോഹരമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. വളരെ സാവധാനമാണ് ഷിപ്പ് ബർത്തിലോട്ട് നീങ്ങുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഏതാണ്ട് 400 മീറ്റർ നീളമുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളൊന്നായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥയിലുള്ള പടുകൂറ്റം കപ്പലാണ് എം എസ് സി അന്ന. വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടത്തിലേക്ക് വളരെ സാവധാനം ബർത്ത് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ ബർത്ത് ചെയ്യുന്ന സമയത്ത് ഏകദേശം 14.8 മീറ്റർ ആണ് എം എസ് സി അന്നയുടെ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഷിപ്പ് വന്നതാവട്ടെ നമ്മൾ ഈ കാണുന്ന ജബൽ അലി പോർട്ടിൽ നിന്നാണ് വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടത്തിലേക്ക് എം എസ് സി അന്ന എത്തിയിട്ടുള്ളത്. ആ ഷിപ്പ് ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിൽ ബർത്ത് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. വളരെ സാവധാനമാണ് എം എസ് സി അന്ന വിഴിഞ്ഞം പോർട്ടിൽ ബർത്ത് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു ടക് ബോട്ടിന്റെ കുറച്ച് ഭാഗം നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. ടക് ബോട്ടുകൾ ഹെവി പ്രഷർ ഉപയോഗിച്ച് പുഷ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കാണുന്ന ബർത്തിലേക്ക് നീങ്ങുന്നത്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ബർത്തും ബ്രേക്ക് വാട്ടറും തമ്മിൽ ഏതാണ്ട് 1 കിലോമീറ്ററോളമാണ് ലെന്ത് ഉള്ളത്. 16.5 മീറ്റർ ഡ്രാഫ്റ്റ് ഉള്ള എം എസ് സി കൈലിയും 16.7 മീറ്റർ ഡ്രാഫ്റ്റ് ഉള്ള എം എസ് സി ക്ലൗഡ് ജെറാർഡും തിരിഞ്ഞ അതേ സ്ഥാനത്ത് എം എസ് സി അന്നയും തിരിയുന്ന കാഴ്ച, അല്ലെങ്കിൽ ബർത്തിൽ അടുക്കുന്ന കാഴ്ച. പല ഡക്കുകളും ഫുള്ള് തന്നെയാണ് എം എസ് സി അന്നയുടെ, എന്നാലും ഇടയ്ക്കുന്നുള്ള ഡക്കുകളിലൊക്കെ കണ്ടെയ്നർ ഇനിയും ലോഡ് ചെയ്യാനുണ്ട്. നമുക്ക് തിരിച്ചു പോകുമ്പോൾ ഷിപ്പിന്റെ ഡ്രാഫ്റ്റ് നമുക്ക് നോക്കാം. ഇപ്പോൾ 14.8 മീറ്റർ ആണെങ്കിൽ ഡ്രാഫ്റ്റ് കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഏതായാലും ട്രാൻസ്ഷിപ്മെന്റ് ഭാഗമായിട്ടും ട്രയൽ റണ്ണിന്റെ ഭാഗമായിട്ടും ധാരാളം ഷിപ്പുകളാണ് വിഴിഞ്ഞം ട്രാൻസ് സീപോർട്ടിലേക്ക് വരുന്നതെങ്കിൽ നമ്മുടെ എം എസ് സി അന്നയാവട്ടെ 15-ാമത്തെ ഷിപ്പാണ് വിഴിഞ്ഞം ട്രാൻസ്പോർട്ട് വേണ്ടത്തിലേക്ക് വരുന്നത്. ട്രയൽ റൺ തുടങ്ങിയിട്ട് നമ്മുടെ പോർട്ട് ട്രയൽ റൺ തുടങ്ങിയിട്ട് 2 മാസമാകുമ്പോൾ 15-ാമത്തെ ഷിപ്പാണ് വിഴിഞ്ഞം പോർട്ടിലേക്ക് വരുന്നത്. അതിൽ മദർ ഷിപ്പാവട്ടെ 7-ാമത്തെ മദർ ഷിപ്പാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിലേക്ക് വരുന്നത്. ഇതിൽ സൗത്ത് ഏഷ്യയിൽ ഇതുവരെ കയറാത്ത ക്ലൗഡ് ജെറാർട്ട് എന്ന് പറയുന്ന കപ്പലും വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് വേണ്ടത്തിലേക്ക് വന്നു. ആ ക്ലൗഡ് ജെറാർട്ട് 2-ാമത് പോയത്, അതായത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൽ നിന്നും പിന്നെ പോയതാവട്ടെ നമ്മളീ കാണുന്നതല്ല നമ്മളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ആഴക്കടൽ പോർട്ടലായ സിൻസ് പോർട്ടിലേക്കാണ്, പോർട്ട് ഓഫ് സിൻസ്, പോർച്ചുഗലിലെ പോർട്ട് ഓഫ് സിൻസ് പോർട്ടിലേക്കാണ് എം എസ് സിയുടെ ക്ലൗഡ് ജെറാർട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കപ്പലും 2 മാസത്തിനുള്ളിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിലോട്ട് വരാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് ട്രിവാൻഡ്രം മറ്റുള്ള ഇന്റർനാഷണൽ പോർട്ടിനോട് തന്നെ. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് 2 ടക്ബോട്ടുകളെ നമുക്ക് ഏതാണ്ട് അടുത്ത് കാണാൻ സാധിക്കുന്നു. ആ കാണാൻ സാധിക്കുന്നു, ആ 4 ടക്ബോട്ടുകൾ നിലവിലുണ്ട്. ഡോൾഫിൻ 27, ഡോൾഫിൻ 28, ഓഷൻ പ്രസ്റ്റീജ് ആൻഡ് ഡോൾഫിൻ 35. ഈ 4 ടക്ബോട്ടുകളുടെ പുഷ് കൊണ്ട് നമ്മുടെ 400 മീറ്റർ നീളമുള്ള എം എസ് സി അന്ന, ഏതാണ്ട് 14.8 മീറ്റർ ഡ്രാഫ്റ്റ് ഉള്ള എം എസ് സി അന്ന നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ, അല്ലെങ്കിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ ബർത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇവിടെ നിന്ന് കാണുന്നത്. വളരെ മനോഹരമായ നിമിഷം തന്നെയാണ്. ഉദയസൂര്യന്റെ കിരണങ്ങളേറ്റ് തിളങ്ങുന്ന പോർട്ടും പോർട്ടിലേക്ക് വന്ന ഷിപ്പും കണ്ടെയ്നറുകളും നമുക്ക് ഇവിടെ നിന്നാൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. എം എസ് സിയുടെ ബാർജിംഗും വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. വിഴിഞ്ഞം പോർട്ടിലേക്ക് വരുന്ന 15-ാമത്തെ ഷിപ്പാണ് ട്രയൽ റണ്ണിന്റെ ഭാഗമായിട്ട് വരുന്ന ഷിപ്പും, പോർട്ടിലേക്ക് വരുന്ന ഏറ്റവും വലിയ മദർ ഷിപ്പിന്റെ കാറ്റഗറിയിൽ പെടുന്ന 7-ാമത്തെ മദർ ഷിപ്പുമാണ് എം എസ് സി അന്ന. അതുമാത്രമല്ല, ഇനി ഒരു സ്ഥാനം കൂടി എം എസ് സി അന്നയ്ക്ക് ലഭിക്കുകയുണ്ടായ 2-ാം സ്ഥാനം. വിഴിഞ്ഞം പോർട്ടിലേക്ക് വന്ന കണ്ടെയ്നർ കപ്പാസിറ്റിയുള്ള ഏറ്റവും വലിയ കപ്പൽ എന്ന് പറയുന്ന ക്ലൗഡ് ജെറാർഡിന്റെ
ഫസ്റ്റ് സ്ഥാനമാണെങ്കിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ് വിഴിഞ്ഞം പോർട്ടിൽ മത്സരം വെച്ച് മദർഷിപ്പുകൾ എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനമുള്ളത് എം എസ് സി അന്നയ്ക്ക് തന്നെയാണ്. ഏതാണ്ട് 19,368 ടി വി കണ്ടെയ്നർ കപ്പാസിറ്റിയാണ് നമ്മളുടെ മുന്നിൽ നിൽക്കുന്ന ഈ എം എസ് സി അന്നയ്ക്കുള്ളത്. ആ അന്നയാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലേക്ക് ബർത്തി എന്ന കാഴ്ച നമ്മൾ കാണുന്നത്. രാവിലെ തന്നെ വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ച് എം എസ് സി അന്ന വിഴിഞ്ഞം പോർട്ടിലേക്ക് ബർത്തി എന്ന കാഴ്ച നമ്മൾ പലപ്പോഴായിട്ട് ഈ പറയുന്ന ഷിപ്പ് ട്രാക്കിംഗ് സോഫ്റ്റ്വെയറിൽ അപ്ഡേഷൻ തരുന്ന ഷിപ്പ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷ നിമിഷം തന്നെയാണ് അത് കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് ടെക് ബോട്ടുകളെ കാണാൻ സാധിക്കും. നിലവിൽ 4 ടെക് ബോട്ടാണുള്ളത്. ഈ ഭാഗത്ത് 2 ടെക് ബോട്ടാണ്. ഇനി ഷിപ്പിന്റെ ഏറ്റവും മുന്നിൽ 2 ടെക് ബോട്ട്, അങ്ങനെ 4 ടെക് ബോട്ടുകളുടെ അകമ്പടിയോടെ അല്ലെങ്കിൽ പുഷോടെ നമ്മൾ ഈ കാണുന്ന എം എസ് സി അന്ന ബർത്തിലേക്ക് അടുക്കുന്ന കാഴ്ചയാണ് നമ്മളെ കാണുന്നത്. വളരെ സാവധാനമാണ് എം എസ് സി അന്ന ബർത്തിലോട്ട് അടുക്കുന്നത്. ഇപ്പോൾ ബർത്തും നമ്മുടെ ഈ കാണുന്ന ഷിപ്പും തമ്മിൽ ഏതാണ്ട് അടുത്തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ, ഏതാണ്ട് 50 അല്ലെങ്കിൽ 100 മീറ്ററിനകത്ത് തന്നെ ആയിരിക്കും നമ്മുടെ ബർത്തും എം എസ് സി അന്നയും തമ്മിലുള്ള ഡിസ്റ്റൻസ്. അത്രത്തോളം അടുത്തിരിക്കുന്നു. 14.8 മീറ്ററാണ് നിലവിൽ എം എസ് സി അന്നയുടെ ഡ്രാഫ്റ്റ്. 400 മീറ്റർ ഷിപ്പും, അതായത് നീളത്തിന്റെ കാര്യത്തിൽ വിഴിഞ്ഞം പോർട്ടിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഷിപ്പ് തന്നെയാണ് നമ്മുടെ എം എസ് സി അന്ന എന്ന് പറയുന്നത്. ഏതാണ്ട് 399.98 അല്ലെങ്കിൽ 400 മീറ്റർ എന്ന് വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. 2016 പണിത ഷിപ്പാണ് എം എസ് സി അന്ന. കറക്റ്റ് ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 21/12/2016 പണിത എം എസ് സി അന്നയാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൽ ബർത്തിങ്ങിനായിട്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഇത് ഏതാണ്ട് ബർത്തിനോട് ചേർന്ന് വരുന്ന കാഴ്ച. വളരെ സാവധാനമായിരുന്നു എം എസ് സി അന്ന ഈ പറയുന്ന ഇന്ത്യയുടെ തീരത്തെത്തിയിരുന്നത്. കാരണം ഷിപ്പ് വന്നത് ജബലലി പോർട്ടിൽ നിന്നാണ്. കാരണം ആ സമയത്ത് എം എസ് റോസ് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ടിൽ ഉണ്ടായിരുന്നു. അതും ഒരു മദർ ഷിപ്പ് തന്നെയായിരുന്നു. ആ ഷിപ്പ് പോയതിനു ശേഷമാണ് എം എസ് സി അന്ന വിഴിഞ്ഞം പോർട്ടിലേക്ക് പ്രവേശിച്ചത്. ഇതാ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ബർത്തിന്റെ അടുത്തോട് ചേർന്ന് വരുന്ന കാഴ്ച നമ്മൾ ഈ കാണുന്നു. വളരെ അടുത്തെത്തിയിരിക്കുന്നു. ബർത്തും ഷിപ്പും തമ്മിൽ ഏതാണ്ട് ഒരു 75-100 മീറ്ററിനകത്ത് തന്നെ ഡിസ്റ്റൻസ് വരും. ഇപ്പോൾ നമുക്ക് ടക് ബോട്ടുകളെയും ഇവിടെ കാണാൻ സാധിക്കും. ഡോൾഫിൻ 27ഉം ഡോൾഫിൻ 28ഉം ഓഷ്യൻ പ്രസ്റ്റീജും എന്നീ ടക് ബോട്ടുകളെ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ നിൽക്കുന്ന ഈ പറയുന്ന നമ്മളീ കാണുന്ന ഹാർബറും നമ്മുടെ ബർത്തും തമ്മിൽ ഏകദേശം 350-360 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതായത് ഞാനും ഷിപ്പും തമ്മിൽ ഏതാണ്ട് 380 മീറ്റർ അല്ലെങ്കിൽ 370 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. 370 മീറ്റർ ഡിസ്റ്റൻസ് എന്നാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അത്രയ്ക്ക് അടുത്താണ് നമ്മളുള്ളത്. കാരണം നമുക്ക് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം അധികം വളരെ ദൂരെ ഒന്ന് സൂമിങ്ങിൽ നമ്മളെ വീഡിയോയിൽ കിട്ടില്ല. അതിനാൽ നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ഷിപ്പിന്റെ അടുത്ത് നിന്ന് മാക്സിമം അടുത്ത് നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് ഷിപ്പിനെ കാണാൻ സാധിക്കും. അതാ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ ഷിപ്പിന്റെ സ്പീഡ്, അതായത് നമ്മുടെ ഈ പറയുന്ന ബർത്തിലേക്ക് പുഷ് ചെയ്ത് വിടുന്ന ഷിപ്പിന്റെ സ്പീഡ് കുറച്ച് കൂടിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് അങ്ങനെ തന്നെയാണ് എപ്പോഴും. അതിനാൽ നമ്മൾ ഈ കാണുന്ന ടക് ബോട്ടിൽ ഹെവി റോപ്പ് ടൈ ചെയ്തതിനു ശേഷം അത് കൺട്രോളിലാക്കി, പൂർണ്ണ അണ്ടർ കൺട്രോളിൽ നമ്മൾ ഈ ടക് ബോട്ടിലാക്കിയതിനു ശേഷമാണ് ഈ ബർത്തിലോട്ട് സാവധാനം അടുപ്പിക്കുന്നത്. കാരണം നമ്മൾ ഈ കാണുന്ന ബ്രേക്ക് ബോർഡിന്റെ ഭാഗത്തു നിന്നും നല്ലൊരു പുഷ് കൊടുത്തിട്ടാണ് ഷിപ്പിനെ ഈ ബർത്തിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ ബർത്തിന്റെ അടുത്തെത്താറാവുമ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന പോലെ ഷിപ്പിനെ നമ്മൾ ഹെവി റോപ്പ് ഉപയോഗിച്ച് നമ്മൾ കൺട്രോൾ ചെയ്ത് വളരെ സാവധാനത്തിൽ ബർത്തിങ്ങിലോട്ട് നീങ്ങുന്ന കാഴ്ച ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹെവി റോപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ടക് ബോട്ടായ ഡോൾഫിൻ 27 കാണാൻ സാധിക്കും. ഇപ്പോൾ ഹെവി റോപ്പ് ടൈറ്റ് ആവുന്നത് കാണാൻ സാധിക്കും. ഇതാ നിങ്ങൾ നോക്കുന്നതാ നമുക്ക് കാണാൻ സാധിക്കും, ഹെവി റോപ്പ് ടൈറ്റ് ആയിരിക്കുന്നു. അതായത് ഷിപ്പിന്റെ സ്പീഡ് മിനിമം മാക്സിമം കൺട്രോൾ ചെയ്തതിനു ശേഷം നമ്മുടെ ബർത്തിലേക്ക് അടുപ്പിക്കുന്നത് വളരെ സൂക്ഷ്മതയോടെ ചെയ്യുന്ന കാര്യം തന്നെയാണ്. നമ്മൾ വളരെ ഈസി ആയിട്ട് കപ്പൽ ബർത്തിൽ അടുത്തു അടുത്തു എന്ന് പറയുമ്പോഴും വളരെ സൂക്ഷ്മതയോടെ ചെയ്യുന്ന കാര്യം തന്നെയാണ് ഈ ബർത്തിങ് എന്ന് പറഞ്ഞ കാര്യം. അത് നമുക്ക് പല വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാവും ഇത് എങ്ങനെയാണ് ടക് ബോട്ടുകൾ ബെർത്ത് ചെയ്യുന്നത്. നമ്മൾ വിഴിഞ്ഞം പോർട്ട് വന്നതിന് ശേഷം തന്നെയാണ് ഇതെല്ലാം കണ്ടു പഠിക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ ഷിപ്പ് എങ്ങനെയാണ് ബെർത്ത് ചെയ്യുന്നത്, എന്താണ് ടക് ബോട്ടുകൾ ചെയ്യുന്ന ജോലി, പോർട്ടിലെ പൈലറ്റ് എന്തിനാണ്, ഇതൊന്നും നമുക്കറിയില്ല. എനിക്കറിയില്ല, സ്വാഭാവികമായിട്ട് അറിയില്ല. കാരണം വിഴിഞ്ഞം പോർട്ട് വന്നത് കൊണ്ട് തന്നെയാണ് നമുക്കത് അറിയാൻ പറ്റുന്നത്. പക്ഷേ നമ്മുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ധാരാളം പേര് പോർട്ടിലും ഷിപ്പിലുമായിട്ട് പല രാജ്യത്തും ഇന്ത്യയുടെ പല ഭാഗത്തും ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്ന എം എസ് സി, കഴിഞ്ഞ ആഴ്ച അല്ല മെനഞ്ഞാന്ന് വന്നുപോയ എം എസ് സി റോസ് ആവട്ടെ, നമ്മൾ തിരുവനന്തപുരം ജില്ലക്കാരനായ കഴക്കൂട്ടത്തുള്ള ഒരാളും എം എസ് സി റോസിനകത്തുണ്ട്. അപ്പോൾ ധാരാളം ഇന്ത്യക്കാര് നമ്മുടെ ഷിപ്പിലും പോർട്ടിലും വർക്ക് ചെയ്ത് കാരണം നമുക്ക്
കൂടുതൽ അറിവ് നമ്മൾ ഈ ചാനൽ കൂടി തന്നെ ലഭിക്കും. കാരണം നമ്മൾ എന്തെങ്കിലും തെറ്റു പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും, മെസ്സേജിലൂടെ പറഞ്ഞുതരും. ഇനിയും ആ സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അങ്ങനെയാവുമ്പോൾ ആ മെസ്സേജ് വായിക്കുന്ന ഒരു മെസ്സേജ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയാറില്ല. കാരണം നമ്മുടെ ആ മെസ്സേജ് വായിക്കുന്ന ധാരാളം പ്രേക്ഷകർ കാണും, അവർക്കും മനസ്സിലാവും, എനിക്ക് മനസ്സിലാവുന്നതോടൊപ്പം അവർക്കും മനസ്സിലാവും. അതിലൂടെ നമുക്ക് ഷിപ്പും പോർട്ടും എങ്ങനെയാണ്, ബെർത്തും എന്താണ്, ടക് പോർട്ടും, ഇതെല്ലാം നമുക്ക് ഈ ഒരു ചെറിയ ചാനലിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെയാണ് ലക്ഷ്യവും. നമ്മുടെ വിഴിഞ്ഞം പോർട്ട് വരുന്നതോടൊപ്പം പോർട്ട് എന്താണ്, ബെർത്ത് എന്താണെന്ന്, ഈ പറയുന്ന ബെർത്തിന്റെ നമ്മുടെ STS ക്രെയിൻ എന്താണ്, നമ്മൾ ഈ കാണുന്ന യാർഡ് ക്രെയിനുകൾ എന്താണ്, ഇതൊക്കെ നമുക്ക് വിഴിഞ്ഞം പോർട്ടിലൂടെ പഠിക്കാൻ സാധിക്കുന്നു. അതിനാൽ ഞാൻ ഈ പറയുന്ന ലൈവ് റെക്കോർഡിംഗ് ആയിട്ട് ചില കാര്യങ്ങൾ തെറ്റുപറ്റും, പക്ഷേ എന്ത് തെറ്റ് വന്നാലും തീർച്ചയായിട്ടും നിങ്ങൾ മെസ്സേജ് ആയിട്ട് അയക്കുക തന്നെ വേണം. അപ്പോൾ നമുക്ക് തെറ്റ് പറ്റിയില്ല, നമുക്കിപ്പം അറിയില്ലാത്ത കാര്യമാണെങ്കിലും അതിൽ നമുക്ക് പഠിക്കാനായി സാധിക്കും. ധാരാളം ഷിപ്പിൽ വർക്ക് ചെയ്യുന്നവരും പോർട്ടിൽ വർക്ക് ചെയ്യുന്നവരും നമ്മളെ വീഡിയോ കാണുന്നുണ്ട് എന്ന് നമുക്കറിയാം. കാരണം നമ്മൾ ഈ ടക് പോർട്ട് കൊണ്ടുപോകുന്ന ആളും കാണുന്നുണ്ട്. കാരണം ഒരു സമയത്ത് ഞാൻ വീഡിയോ ഇട്ട സമയത്ത് അതിലൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ആ ടക് പോർട്ട് കൊണ്ടുപോയത് ഞാനായിരുന്നു. അത് വളരെയധികം നമുക്ക് സന്തോഷം തരുന്ന ഒരു വാർത്തയാണ്. എനിക്ക് തോന്നുന്നു ഡോൾഫിൻ 27 ഡോൾഫിൻ 28 ആണോ ആ ടക് പോർട്ട് കൺട്രോൾ ചെയ്യുന്ന ആളും. നമ്മളെ വീഡിയോ പോർട്ടിലെ ധാരാളം പേര് നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ട്. അവർ നമുക്ക് പല സംശയങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. നമ്മളെ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ പലരുടെയും പല കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്. എന്നാലും നമുക്ക് തെറ്റിപ്പോകും, കാരണം നമ്മൾ ഈ ഫീൽഡിലുള്ള ആളല്ല. അത് കാരണം നമുക്ക് തെറ്റുപറ്റും, തീർച്ചയായിട്ടും തെറ്റുപറ്റും. ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ എപ്പോഴായിട്ട് ചെയ്യുന്നത്. അതിന് എന്നെ പോലെ തന്നെ നമ്മളെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ സപ്പോർട്ടും തീർച്ചയായിട്ടും ഈ ചാനൽ അത്യാവശ്യമായിട്ടുണ്ട്. അതിനാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി മെസ്സേജിലൂടെ തരണം എന്ന് അപേക്ഷ തന്നെയാണുള്ളത്. അതിലൂടെ എനിക്കുൾപ്പെടെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മളിപ്പോൾ കാണുന്ന പോലെ കണ്ടോ, ഹെവി റോപ്പ് ഉപയോഗിച്ച് ഡോൾഫിൻ 28 ഷിപ്പിനെ ടൈ ചെയ്ത്, അതായത് നിലവിൽ റോപ്പ് ഇപ്പോൾ നമ്മളീ കാണുന്ന റോപ്പ് ടൈറ്റ് ആക്കുന്ന കാണാൻ സാധിക്കും. ഷിപ്പ് ഇപ്പോൾ ഏതാണ്ട് ബെർത്തിനോട് ചേർന്ന് തിരിക്കുന്ന കാഴ്ച കണ്ടോ, ബെർത്തിന്റെ അടുത്തോട്ട് തിരിക്കുന്നു. അതിനാൽ നമ്മൾ ഈ പറയുന്ന ടക് ബോട്ടുകൾ പുഷ് നിർത്തിയതിന് ശേഷം ഹെവി റോപ്പ് ഉപയോഗിച്ച് അതിനെ വളരെ സ്ലോവിലാണ് നമ്മൾ ഈ കാണുന്ന ബെർത്തിലൂടെ ചേർന്ന് വിടുന്നത്. ആ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ സാവധാനമാണ് ഷിപ്പ് പോകുന്നതും ബെർത്തിനകത്തോട്ട് ചേരുന്നതും. നമ്മൾ ഈ കാണുന്ന എല്ലാ ടക് ബോട്ടുകളും ഷിപ്പ് പുഷ് ചെയ്യുന്നിടത്ത് നിന്ന് മാറിയിരിക്കുന്നത് കാണാൻ സാധിക്കും. നമുക്ക് വീഡിയോയിൽ തന്നെ അടുത്ത് കാണാൻ സാധിക്കണ്ടോ, ഈ പറയുന്ന ഓഷൻ പ്രസ്റ്റീജ് ആവട്ടെ, ഡോൾഫിൻ 27 ആവട്ടെ, ഡോൾഫിൻ 28 ആവട്ടെ, ഡോൾഫിൻ 35 ആവട്ടെ, ഡോൾഫിൻ 27 ആവട്ടെ, ഇങ്ങനെ 4 ടക് ബോട്ടുകളും ഇപ്പോൾ പുഷ് ചെയ്യുന്നില്ല. ചെയ്യുന്നത് ഷിപ്പിനെ റോപ്പ് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്തതിനു ശേഷം ബെർത്തിനോട് ചേരുന്ന കാഴ്ച. കറക്റ്റ് ഒരു സ്പീഡ് ഉണ്ട് നിലവിൽ നമ്മുടെ ഈ ബെർത്തിനോട് ചേരുന്ന ആ സമയത്ത് ഒരു സ്പീഡ്, ആ സ്പീഡിൽ തന്നെ ആയിരിക്കും പോകുന്നത്, നമുക്കതറിയില്ല എത്രയാന്ന്. അങ്ങനെ വളരെ സാവധാനം 400 മീറ്റർ നീളമുള്ള വിഴിഞ്ഞം പോർട്ടിൽ ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ നീള കൂടുതലുള്ള ഷിപ്പ് വിഴിഞ്ഞം പോർട്ടിലേക്ക് ബെർത്ത് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അത് വളരെ മനോഹരമായ നിമിഷം തന്നെയാണ്. അത് മാത്രമല്ല, വിഴിഞ്ഞം പോർട്ടിലേക്ക് ബെർത്ത് ചെയ്തതിനു ശേഷം മൂറിങ് ഞാൻ പലപ്പോഴായിട്ട് മൂറിങ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നിലവിൽ നമ്മുടെ ഹെവി റോപ്പ് ഷിപ്പിൽ നിന്നും നമ്മുടെ ഈ ബെർത്തിലേക്ക് ഇട്ടതിനു ശേഷം നമ്മളെ ഈ ബെർത്തിലുള്ള മൂറിങ്ങിലുള്ള ആൾക്കാരുണ്ട്, അതായത് പ്രത്യേക ട്രെയിനിങ് ഉള്ള ആൾക്കാർ തന്നെയാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് കപ്പലിനെ വലിച്ചു കെട്ടുന്നത്. ചുമ്മാ വലിച്ചു കെട്ടുകയല്ല, നമ്മൾ ഈ കാണുന്ന ടക് ബോട്ടിന്റെ പ്രഷർ കാരണം പ്രഷർ ചെയ്തതിനു ശേഷം ആ പ്രഷർ നിൽക്കുന്ന സമയത്ത് തന്നെ ഹെവി റോപ്പ് ഉപയോഗിച്ച് ഷിപ്പിനെ നമ്മുടെ പോർട്ടിൽ ട്രൈ ചെയ്യും. കാരണം നമ്മൾ ഈ കണ്ടെയ്നർ മൂവ്മെന്റ് നടത്തുമ്പോൾ ഷിപ്പ് അനങ്ങാൻ പാടില്ല. അതിനാൽ ഈ പറയുന്ന ഫ്രണ്ടിലും ബാക്കിലും സൈഡിലുമായിട്ട് ഹെവി റോപ്പ് ഉപയോഗിച്ച് ട്രൈ ചെയ്താണ് നിർത്തുന്നത്. നമ്മളൊരിക്കൽ എനിക്ക് തോന്നുന്നു MSC കൈലിയാണെന്ന് തോന്നുന്നു ആ സമയത്ത് നമ്മുടെ പോർട്ടിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ബെർത്തിനകത്ത് നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾ എൻ്റെ കയ്യിലുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് ഹെവി റോപ്പ് ഉപയോഗിച്ച് മൂറിങ് ചെയ്ത് നിൽക്കുന്ന ഷിപ്പിനെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഹെവി റോപ്പ് എവിടെയാണ് ടൈ ചെയ്ത് നിർത്തുന്നതെല്ലാം വ്യക്തമായിട്ട് അതിൽ ഞാൻ പറയുന്നുണ്ട്. കാരണം ആ സമയത്ത് ഞാൻ ആ ബെർത്തിൽ എനിക്ക് കയറാനായിട്ട് സാധിച്ചു, പക്ഷേ എപ്പോഴും അങ്ങനെ സാധിക്കില്ല. സെക്യൂരിറ്റിയുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ് നമുക്ക് അകത്തോട്ടൊന്നും പോകാൻ, എനിക്കല്ല ആർക്കും അകത്തോട്ടൊന്നും പോകാനായിട്ട് സാധിക്കാത്തത്. അതിനാലാണ് നമ്മൾ വളരെ ദൂരെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ MSC അന്ന ബെർത്തിലോട്ട് ചേർന്ന് വരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാ നമ്മൾ ഈ കാണുന്ന പോലെ ടക് ബോട്ടുകൾ ഹെവി റോപ്പ് ഉപയോഗിച്ച് ഷിപ്പിനെ കൺട്രോൾ ചെയ്തതിനു ശേഷം ബെർത്തിലോട്ട് ചേർക്കുന്നു. ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് MSC അന്ന നമ്മൾ ഈ കാണുന്ന ബെർത്തിലോട്ട് ചേർന്ന് വരുന്ന കാഴ്ചയാണ്. ടക് ബോട്ടുകളെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതാ ഇപ്പോൾ ടക് ബോട്ടുകളൊന്നും പുഷ് ചെയ്യുന്നില്ല. ഇപ്പോൾ ബെർത്തിനോട് ചേരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ആരും സ്കിപ്പ് ചെയ്ത് പോരുത്, കാരണം നമ്മുടെ ഈ വീഡിയോന്റെ അവസാനം ഇപ്പോൾ തന്നെ 2 ക്വസ്റ്റ്യൻ ആണ്
നിങ്ങൾക്കായി ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ള, പ്രിപ്പയർ ഒന്നുമല്ല, നമ്മൾ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ എഴുതുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ആൻസർ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. കാരണം നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് വന്നതിന് ശേഷം ഇനി വരാൻ പോകുന്ന എസ് എസ് സി ആയിക്കോട്ടെ, പി എസ് സി ആയിക്കോട്ടെ, മത്സര പരീക്ഷകൾ ഏതോ ആയിട്ട് വിഴിഞ്ഞം റിലേറ്റഡ് ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് കാണും. കാരണം നിങ്ങൾക്കറിയാം കേരളത്തിൽ ധാരാളം ചെറുപ്പക്കാരാണ് ജോലി ഇല്ലാതെ ഉള്ളത്. അപ്പോൾ ഓരോ സെൻട്രലിന്റെയും സ്റ്റേറ്റിന്റെയും പരീക്ഷകളിൽ നേരത്തെ ആണെങ്കിൽ എസ് എസ് സി ടയർ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ടയർ വൺ ടയർ ടു ഇന്റർവ്യൂ, അങ്ങനെ പി എസ് സിയിൽ തന്നെ ഇന്റർവ്യൂ ഉൾപ്പെടെയുള്ളത് കാരണം മത്സര പരീക്ഷകളാണ് ഇപ്പോൾ നടത്തുന്നത്. അതിനാൽ ധാരാളം ക്വസ്റ്റ്യൻസ് നമ്മുടെ വിഴിഞ്ഞം പോർട്ട് റിലേറ്റഡ് ആയി കാണും. ഇനി ഓരോ വീഡിയോ ചെയ്യുന്ന ലാസ്റ്റ് ഭാഗത്തും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് കാണും. അതുപോലെ ഇതിനും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ്, രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. ആ ക്വസ്റ്റ്യൻസ് ആൻസർ ദയവായി നിങ്ങൾ ടൈപ്പ് ചെയ്തൊന്ന് അയച്ചു നോക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്, പുതിയതായിട്ടൊന്നും നിലവില്ല. ഞാൻ എപ്പോഴും പോർട്ടിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പി എസ് സിക്കും എസ് എസ് സിക്കും ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്, വളരെ സിമ്പിളാണ്. ആ ക്വസ്റ്റ്യന് നിങ്ങളൊന്ന് ആൻസർ ചെയ്യുക. രണ്ട് ഗുണങ്ങളുണ്ട്, അറിയാന്നുള്ളവർക്ക് അത് ഗുണമായിരിക്കും, നമുക്കും എത്രത്തോളമാണ്. കാരണം ധാരാളം വീഡിയോ ആൾക്കാർ കാണുന്നതിനാൽ നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ തന്നെ എത്ര പേർക്ക് അതിന്റെ ആൻസർ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നമുക്ക് മനസ്സിലാവും. വീഡിയോ കാണുന്നവർക്ക്, വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ അതിൽ നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരും എന്നും തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. പി എസ് സി ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകൾക്ക് എപ്പോഴും ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. തീർച്ചയായിട്ടും അതിന്റെ ആൻസർ നിങ്ങൾ മെസ്സേജ് ആയിട്ട് അല്ലെങ്കിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി മെമ്പറിൽ ഒരു അംഗമായി കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോയും ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഫ്രണ്ട്സ്.